ആദ്യമായി ഈ സംഗമത്തിന് നേതൃത്വം കൊടുക്കുന്ന ബഹുമാന്യരായ നമ്മുടെ പ്രവാസി നേതാക്കളെ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. കാരണം അവരുടെ ജീവിതത്തിൽ പ്രവാസ ലോകത്തേക്ക് അവർ പോകേണ്ടി വന്നത് എന്ത് കാരണത്താലാണെങ്കിലും അവിടെ ചെന്നപ്പോഴും സമസ്ത കേരള ജമിയത്തുലമയെ ചേർത്ത് പിടിച്ചുകൊണ്ട് സംഘടനാ സംവിധാനത്തിന് ശക്തി പകരാൻ, ഒരുപക്ഷെ ഇന്നത്തെ പോലെ ശാസ്ത്രീയമായ സംഘടനാ സംവിധാനം വളർന്നിട്ടില്ലാത്ത കാലത്ത് തങ്ങളുടെ ജീവിതം നീക്കിവെച്ച, അതിനുവേണ്ടി സമയം കണ്ടെത്തിയ പ്രഗത്ഭരായ നേതാക്കളാണ് നമ്മുടെ വേദിയിലുള്ളത്, സദസ്സിൽ ഉള്ള പലരും. അതുകൊണ്ട് തന്നെ നമുക്ക് പ്രാർത്ഥിക്കാം, സമസ്ത കേരള ജമിയത്തുലമ എന്ന പണ്ഡിത സഭയ്ക്ക് വേണ്ടി, മുസ്ലിം ഉമ്മത്തിന്റെ നേതൃത്വത്തിന് വേണ്ടി നിങ്ങളെല്ലാവരും ചെയ്ത സേവനങ്ങൾക്കല്ലാഹു അർഹതപ്പെട്ട പ്രതിഫലം ഇരു വീട്ടിലും പ്രദാനം ചെയ്യട്ടെ. വളരെ എടുത്തു പറയാവുന്ന ഒട്ടനവധി സേവനങ്ങൾ ഈ പ്രവാസ ലോകത്ത് നിന്നുകൊണ്ട് ചെയ്യാൻ ഈ വേദിയിലിരിക്കുന്ന പല നേതാക്കൾക്കും സാധ്യമായിട്ടുണ്ട്. പലതും ഇവിടെ എടുത്തു പറഞ്ഞിരിക്കാം, എൻ്റെ വിഷയം അതല്ലെങ്കിലും ഒന്ന് രണ്ടെണ്ണം സൂചിപ്പിക്കാതിരിക്കുന്നത് സന്ദർഭത്തിന് അനുയോജ്യമല്ലാത്ത ഒരു പരാമർശമല്ലാത്ത രീതിയിൽ വളരെ ചെറുതായി ആ കാര്യത്തെക്കുറിച്ചൊന്ന് സൂചിപ്പിക്കുക മാത്രമാണ്. ഒന്ന്, ഇന്ന് കോഴിക്കോട് നഗരത്തിൽ തലയെടുപ്പോടെ നിൽക്കുന്ന നമ്മുടെ ഇസ്ലാമിക് സെന്റർ മഹാനായ ശൈഖുന ശംസുൽ ഉലമ അദർശേരി അംസക്കുട്ടി മിസ്ലാരെ വിളിച്ചുകൊണ്ട് അബുദാബിയിൽ അദ്ദേഹം പ്രവർത്തിക്കുന്ന സമയത്ത് ഈ കേന്ദ്രം രൂപീകരിക്കുന്നതിനാവശ്യമായ നിർദ്ദേശം നൽകിയത് പ്രാവർത്തികമാക്കുന്നതിൽ വലിയ പങ്കുവഹിച്ച അദ്ദേഹവും അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരും. അതിൽ മരണപ്പെട്ടു പോയവരിൽ പ്രമുഖനാണ് ബഹുമാനപ്പെട്ട കാളാവ് സൈദൽ മുസ്ലിർ. അള്ളാഹു മഗ്ഫിറത്തും റഹമത്തും പ്രദാനം ചെയ്യട്ടെ. ആ മഹത്തായ സൗധം ഇന്നിവിടെ ഉയർന്നു നിൽക്കുമ്പോൾ അതിൻ്റെ പിന്നിലുള്ള ചരിത്രം വരും തലമുറ അറിയേണ്ടതാണ്. പക്ഷേ ഇപ്പോൾ അത് വിശദീകരിക്കേണ്ട കാര്യമില്ല. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് മനസ്സിലാക്കുകയും അതിൻ്റെ പ്രാധാന്യത ഉൾക്കൊള്ളുകയും വേണം. അതുകൊണ്ട് തന്നെ അതുപോലെ തന്നെ ഇസ്മയിൽ കുഞ്ഞുഹാജി ഇവിടെ ഇരിപ്പുണ്ട്. നമ്മൾ ഏറ്റവും പ്രധാനമായി സിവിൽ സർവീസ് രംഗത്തേക്ക് ഏതാനും സമുദായത്തിൻ്റെ അംഗങ്ങളെ നിയമാധിഷ്ഠിതമായ രീതിയിലൂടെ കൊണ്ടുവരണമെന്നൊരു തീരുമാനം അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ മസ്കത്തിലെ ഒരു റൂമിൽ വെച്ച് ഒരിക്കലെടുക്കുകയും അതിൻ്റെ കൺവീനറായി എന്നെ ചുമതലപ്പെടുത്തുകയും ചെയ്തതിൻ്റെ ശേഷമുണ്ടായ വളരെ പ്രധാനപ്പെട്ട ഒരു മാറ്റമാണ് രണ്ട് പ്രഗത്ഭരായ ഉദ്യോഗസ്ഥന്മാരെ ഇന്ത്യക്ക് സംഭാവന ചെയ്യാൻ കഴിഞ്ഞു. പ്രവാസ ലോകത്ത് നിന്നുകൊണ്ട് അവർ ചെയ്ത ഈ സേവനം മറക്കാത്ത ഓർമ്മകളായതുകൊണ്ട് മാത്രമാണ് ഞാൻ സൂചിപ്പിച്ചത്. അതുപോലെ തന്നെ നമ്മുടെ സമ്മേളനങ്ങൾക്കും നമ്മുടെ പ്രവർത്തനങ്ങൾക്കും ഊർജം പകർന്നുകൊണ്ട് ഈ പ്രവാസ ലോകത്ത് നിന്നുകൊണ്ട് നിങ്ങൾ ചെയ്ത ഒരുപാട് സേവനങ്ങൾ ഓരോ സംഘടനയെക്കുറിച്ചും എടുത്തു പറയേണ്ടതുണ്ട്. അതുപോലെ തന്നെ നമുക്കറിയാം അംസാഹജിയുടെ ഇരിപ്പുണ്ട്. നമ്മുടെ നാട്ടിലുള്ള മദ്രസ പോലെ യു എയിൽ ചെന്നാൽ റാസൽ ഹൈമിൽ ഒരു മദ്രസ, എത്ര മനോഹരമായിട്ടാണ് ആ മദ്രസ. നമ്മുടെ നാട്ടിലൊരു ക്യാമ്പസ് പോലെ, നമ്മുടെ നാട്ടിൽ എങ്ങനെയാണ് ഒരു മദ്രസ നിലകൊള്ളുന്നത് പോലെ സ്വന്തം കെട്ടിടത്തിൽ അങ്ങനെ ഒരു മദ്രസ രൂപീകരിക്കാൻ കഴിഞ്ഞു. മസ്കത്തിലുമുണ്ട് അതുപോലെ മദ്രസ സ്വന്തം കെട്ടിടം. ഇതുപോലെ ഒരുപാട് സംവിധാനങ്ങൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം വിദേശത്ത് ചെന്നുകൊണ്ട് ഈ നാട്ടിലെ അതേ പ്രവർത്തനം അവിടെ നടത്താൻ തയ്യാറായ നല്ല മനോഹരമായ കാഴ്ച, ദുബൈ സുന്നി സെന്ററിന്റെ പ്രവർത്തനം, അതുപോലെ ഒരുപാട് കൂടുതൽ എടുത്തു പറയേണ്ടതില്ല. ഇന്നും മനോഹരമായി നടക്കുന്ന പലതരത്തിലുള്ള സംവിധാനങ്ങളും നമുക്ക് പ്രത്യേകം എടുത്തു പറയേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കൊക്കെ ഹൈറും ബർക്കത്തും ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യട്ടെ. വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ടെണ്ണം ഓർമ്മയിലുള്ളത് സൂചിപ്പിച്ചു എന്ന് മാത്രം, ബാക്കിയും ഓർമ്മയിലുണ്ട്. എൻ്റെ വിഷയം അതായിരുന്നുവെങ്കിൽ ഓരോ സംഘടനയും ചെയ്ത പ്രവർത്തനങ്ങൾ എടുത്തു പറയാവുന്ന വിധം പലപ്പോഴും അവരുമായി ബന്ധപ്പെടാനും അവിടെ പോകുവാനും അവസരമുണ്ടായി എന്നതുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ എടുത്തു പറയാനുണ്ട്. പല സംഘടനകളെ കുറിച്ചും പറയുവാനുണ്ട്. അതൊക്കെ എടുത്തു പറയാനും ഇവിടെ സമയം അനുവദിക്കപ്പെടാത്തത് കൊണ്ട് ഞാനൊരു വിഷയത്തിലേക്ക് മാത്രം ഒതുങ്ങുകയാണ്. എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന വിഷയം സമത്ത കേരള ജമ്മിയത്തുലമ പിന്നിട്ട വഴികൾ, ഈ സദസ്സിലിരിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം സമത്തെ ചേർത്ത് പിടിച്ച, ഒരുപക്ഷെ ഞങ്ങളൊക്കെ ചെയ്യുന്ന സേവനത്തെക്കാൾ ഏറെ വലിയ സേവനം സമ്പത്ത് കൊണ്ടും ശരീരം കൊണ്ടും ചെയ്ത പ്രഗത്ഭരും പ്രമുഖരുമായ ആളുകളുടെ മുമ്പിൽ സമത്ത ചെയ്ത സേവനം അടിത്തട്ടിൽ നിന്ന് വിശദീകരിച്ച് നിങ്ങളെ പഠിപ്പിക്കേണ്ടി വരും എന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ എങ്കിലും നമ്മുടെ ഒരു ചർച്ചയാകുമ്പോൾ അല്ലെങ്കിൽ ഒരു വിഷയാവതരണമാകുമ്പോൾ അതിൻ്റെ ഒരു രീതിശാസ്ത്രത്തിന് വേണ്ടി മാത്രം ഏതാനും ചില കാര്യങ്ങൾ സൂചിപ്പിക്കൽ അനിവാര്യമാണല്ലോ. സമത്ത കേരള ജമ്മിയത്തുലമ എന്ന പണ്ഡിത സഭ 1926 രൂപീകൃതമായിരുന്നു ഇല്ല എങ്കിൽ ഇന്ന് കേരളത്തിൻ്റെ ചിത്രം നോർത്ത് ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ ഒരു ചിത്രം പോലെയാകുമായിരുന്നു എന്ന് നമുക്ക് ചരിത്രം പഠിച്ചാൽ ബോധ്യപ്പെടും. കേരളീയ മുസ്ലിങ്ങൾക്ക് സംഘബോധം കൊടുത്തത്, ഒരുമ കൊടുത്തത്, മതബോധം കൊടുത്തത് സമത്ത കേരള ജമ്മിയത്തുലമ എന്ന പണ്ഡിത സഭയാണ്. നമ്മുടെ കേരളത്തിൻ്റെ ചരിത്രം പഠിച്ചാൽ കാണാൻ കഴിയും, ബഹുമാനപ്പെട്ട മഹദൂമിയങ്ങളോട് വരുന്നതിന് മുമ്പ് തന്നെ ഇസ്ലാമിക പ്രബോധന പ്രവർത്തനവുമായി പ്രഗത്ഭരായ സ്വഹാബിമാരിവിടെ വന്നിട്ടുണ്ട്. കോഴിക്കോട്ടും സ്വഹാബിമാരുടെ ചരിത്രം ഉറങ്ങിക്കിടക്കുന്നുണ്ട്. അവരൊക്കെ കടന്നു വന്ന് നമ്മൾ മാലിക് ബിൻ ദിനാർ റളിയല്ലാഹു തഅലഹു സംഘം വന്നപ്പോഴാണ് ഇസ്ലാമിൻ്റെ പ്രബോധനം നടന്നത് എന്ന് പറയാറുണ്ടെങ്കിലും അതിൻ്റെ എത്രയോ മുമ്പ് ഇസ്ലാമിക പ്രബോധന പ്രവർത്തനത്തിന് വേണ്ടി മഹാന്മാരിവിടെ വന്നിട്ടുണ്ട്. അവരിവിടെ ഇസ്ലാമിക പ്രബോധനം നിർവഹിച്ചിട്ടുണ്ട്. അപ്പോൾ നേരിട്ട് സ്വഹാബത്തിൽ നിന്ന് ദീൻ പഠിക്കാൻ അവസരം ലഭ്യമായ
ഒരു പ്രദേശമാണ് നമ്മുടെ അനുഗ്രഹീതമായ കേരളം. ഹൈറുള്ള എന്ന അറബികൾ പറയുന്ന ഈ കേരളത്തിൽ അള്ളാഹുവിന്റെ പരിശുദ്ധ ദീനുൽ ഇസ്ലാം വളരെ നേരത്തെ കടന്നു വന്നിട്ടുണ്ട്. ഇവിടെ തൊട്ടടുത്ത് തന്നെ മാലിക് ഇബ്നു ഹബീബ് റളിയല്ലാഹു തആലക്ക് ചാലിയത്തെ പള്ളി നിർമ്മിക്കുകയും അവരന്ന് ആദ്യം ചെയ്തത് ജനകീയ പ്രബോധന സംവിധാനമാണ്. പ്രബോധനത്തിന്റെ മാനം പല രീതി നമുക്ക് കാണാൻ കഴിയും. ജനങ്ങളെ ഒരുമിച്ച് കൂട്ടി അവരോട് പ്രസംഗിച്ച് അവർക്ക് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിക്കൊണ്ടുള്ള പ്രബോധനം, അന്ന് കിതാബ് വെച്ചുകൊണ്ട് ദർശനം നടത്തിയ അക്കാദമിക പ്രബോധനം ഇവിടെ ആരംഭിച്ചിട്ടില്ല. അക്കാദമിക പ്രബോധനം ആരംഭിക്കുന്നത് മഖ്ദൂമികളുടെ കാലഘട്ടത്തിലാണ്. അവർ ചെയ്തത് ഗ്രന്ഥങ്ങൾ പഠിപ്പിച്ചുകൊണ്ട് ജനസമൂഹത്തിന് വിളക്കത്തിരുത്തി സനദ് കൊടുത്ത് ആധികാരികമായ പണ്ഡിത ബിരുദം നൽകി അവരോട് ജനങ്ങൾക്ക് ഇസ്ലാം പഠിപ്പിച്ചു കൊടുക്കാൻ അതുപോലത്തെ ദർസുകൾ ആരംഭിക്കുന്ന രീതി നിർദ്ദേശിക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്തു. എന്നാൽ മാലിക് ബിൻ ദിനാർ റളിയല്ലാഹു തആലയുടെ സംഘത്തിന്റെ കാലഘട്ടത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത് ജനങ്ങളോട് അവരെ നേരിട്ട് ബന്ധപ്പെട്ട് പള്ളികളിൽ കാദിമാരെ നിയമിച്ച് കാദിമാരെ കണ്ടും കേട്ടും പഠിക്കുന്ന ഒരു രീതി അതായിരുന്നു അക്കാലഘട്ടത്തിൽ. മാലിക് ഇബ്നു ഹബീബ് റളിയല്ലാഹു തആലഹു അദ്ദേഹത്തിന്റെ പുത്രൻ സൈനുദ്ദീനുവിനും മദനി അവിടെ കാദിയാക്കി, ചാലിയത്ത് കാദിയായി വന്നു. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ മകൻ സൈനുദ്ദീനുവിനും മാലിക് കോഴിക്കോട്ട് കാദിയായി പ്രവർത്തിക്കുന്ന കാലത്ത് ഒരുപാട് ഇസ്ലാമികമായ സംരംഭങ്ങളിലൂടെ ആരംഭിച്ചു എന്ന് കോഴിക്കോടിന്റെ പൈതൃകം രേഖപ്പെടുത്തി വെച്ച ഗ്രന്ഥങ്ങളിൽ കാണാൻ കഴിയും. ഈ പരമ്പര അഥവാ കോഴിക്കോട്ടെ കാന്തി പരമ്പര വലിയ സേവന പ്രവർത്തനങ്ങൾ ഇവിടെ നിർവഹിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ കടന്നു വന്ന മഹത്തുക്കൾ 10 പള്ളികൾ നിർമ്മിച്ച കഥയും അതിന്റെ വിശദീകരണങ്ങളും ഒക്കെ ചരിത്ര ഗ്രന്ഥങ്ങളിൽ കാണാൻ കഴിയും. ആ പള്ളികളിൽ അവർ അനുഷ്ഠിച്ചിരുന്ന ഇസ്ലാമിക രീതി, അവിടെ ഖുതുബ ഓതിയിരുന്നത്, അവിടെ സ്ത്രീകൾ പങ്കെടുത്തിരുന്നോ ഇല്ലയോ എന്നത്, ഈ കാര്യങ്ങളൊക്കെ നമ്മൾ പരിശോധിച്ചാൽ പാരമ്പര്യമായ ഇസ്ലാമിന്റെ രീതി അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് പകർത്തി അതനുസരിച്ചുള്ള ഇന്ന് സമത്വ വിഭാവനം ചെയ്യുന്ന അതേ ആശയത്തിലും അർത്ഥത്തിലുമുള്ള ഇസ്ലാമിക ജീവിതവും ചിട്ടയുമായിരുന്നു അന്ന് അവർ സമൂഹത്തെ പഠിപ്പിച്ചത് എന്ന് കാണാൻ കഴിയും. കോഴിക്കോട് കാദി പരമ്പരയിൽ പ്രമുഖരായ പണ്ഡിതന്മാർ വന്നിട്ടുണ്ട്. അബൂബക്കർ കുഞ്ഞി കാദി കാദിയായിരിക്കുന്ന സമയത്ത് അദ്ദേഹം തന്നെ എഴുതിവെച്ച ശരഹു വിത്തിരിയ എന്ന് പറയുന്ന ഒരു ഗ്രന്ഥത്തിൽ ഈ കോഴിക്കോട്ടെ കാദിമാരുടെ പരമ്പരയും അന്നത്തെ സമൂഹത്തിന്റെ ഇസ്ലാമിക രീതിയെക്കുറിച്ചും ഒക്കെ വിശദീകരിക്കുന്നുണ്ട്. 14 6 കേരളം സന്ദർശിച്ച ഇബ്നു ബത്തൂത്ത എന്ന് പറയുന്ന പ്രമുഖനായ എഴുത്തുകാരൻ, അദ്ദേഹം മൊറോക്കോയിലെ തൊഞ്ചയിൽ ജീവിച്ച മഹാനാണ്. അദ്ദേഹത്തിന്റെ ഗ്രന്ഥങ്ങൾ ഇന്നും സുവിദിതമാണ്. അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹം ഇവിടെ വരുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ഒരു ഗ്രന്ഥമുണ്ടായിരുന്നു, എന്ന് പറഞ്ഞാൽ രാജ്യ വൈദ്യത്തിലെ യാത്രാ അത്ഭുതങ്ങൾ എന്നാണ് ആ പുസ്തകം. ആ പുസ്തകത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, അദ്ദേഹം ഇവിടെ വന്ന കാലത്ത് ഫഹ്റുദ്ദീൻ ഉസ്മാൻ എന്ന മഹാനാണ് ഇവിടെ കാദി. ആ കാദിയുടെ പള്ളി ദർശനായിരുന്നു ബഹുമാനപ്പെട്ട പ്രമുഖനായ മുഹീദ്ദീൻ അബ്ദുസ്സലാം എന്ന് പറയുന്ന പണ്ഡിതൻ കാദിയായിരിക്കുന്ന കാലഘട്ടവും മറ്റും വിശദീകരിച്ചുകൊണ്ട് അക്കാലഘട്ടത്തിലെ ചരിത്രം പറയുന്നുണ്ട്. അന്ന് കാദി റമദാൻ സൈനുദ്ദീൻ ആ പരമ്പരയിൽ വന്നൊരു പണ്ഡിതൻ, ആ പണ്ഡിതന്റെ പള്ളി ദർശനായിരുന്നു ബഹുമാനപ്പെട്ട മഖ്ദൂം ഒന്നാമൻ പഠിച്ചത്. ഞാനത് ദീർഘിച്ച് പറയാൻ സമയമില്ലാത്തത് കൊണ്ട് ഇടുങ്ങിയ സമയത്ത് ചുരുക്കി പറയുകയാണ്. അപ്പോൾ ചുരുക്കത്തിൽ ഇവിടെ മഹാന്മാരായ മാലിക് ഇബ്നു ദിനാറും സംഘവും വന്നു, അവരിവിടെ പള്ളി നിർമ്മിച്ചു, അവരിവിടെ കാദിമാരെ നിയമിച്ചു. ആ കാദി പരമ്പരയിലൂടെ കടന്നു വന്ന ബഹുമാനപ്പെട്ട കാദി റമദാൻ സൈനുദ്ദീൻ എന്ന് പറയുന്ന മഹാൻ, അദ്ദേഹത്തിന്റെ ദർശനായിരുന്നു മഖ്ദൂം ഒന്നാമന് പഠിച്ചത്. അവിടുന്നാണ് പിന്നീട് അദ്ദേഹം വിദേശത്തുള്ള അസ്ഹറിലേക്ക് പോകുന്നത്. ഷെയ്ഖുൽ ഇസ്ലാം സക്കരിയ അൻസാരി തങ്ങളെ ശിഷ്യത്വം സ്വീകരിച്ചുകൊണ്ട് അവിടെ പഠിക്കുന്നത്, അവിടുന്ന് തിരിച്ചു വന്ന് പൊന്നാനിൽ ഒരു ദർസ് സ്ഥാപിക്കുന്നത്. അതിനിടയ്ക്ക് ബഹുമാനപ്പെട്ട സയ്യിദ് ജിഫ്രി തങ്ങളിവിടെ വന്നു കോഴിക്കോട്ട്. അന്ന് കാദി മുഹീദ്ദീൻ ബിൻ അബ്ദുസ്സലാമാണ് കാദി. ആ കാലഘട്ടത്തിൽ സയ്യിദന്മാരും ആലിമീങ്ങളും ഒരുമിച്ച് നിന്നുകൊണ്ടുള്ള ഇസ്ലാമിക പ്രബോധന പ്രവർത്തനം കേരളത്തിന്റെ ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അങ്ങനെ മഖ്ദൂമീങ്ങൾ പടുത്തുയർത്തിയ ഒരു ഇസ്ലാമിക സാംസ്കാരിക ഔന്നത്യമുണ്ട് കേരളത്തിൽ. കൊച്ചിയിൽ ഷെയ്ഖ് അഹമ്മദ് മഅബരി നേതൃത്വം കൊടുക്കുന്ന, അദ്ദേഹത്തിന്റെ പുത്രൻ ഇബ്രാഹിം മഅബരി നേതൃത്വം കൊടുക്കുന്ന ഒരു ഇസ്ലാമിക പ്രബോധന പ്രവർത്തനം കൊച്ചിയിൽ നിന്ന് പൊന്നാനിയിലേക്ക് പറിച്ചു നടുകയും ആ പൊന്നാനിയിൽ ബഹുമാനപ്പെട്ട മഖ്ദൂമീങ്ങൾ ഇസ്ലാമിക പ്രബോധനത്തിന്റെ കേന്ദ്രം പണിയുകയും ചെയ്തു. അങ്ങനെയാണ് നമ്മുടെ കേരളത്തിൽ ഇസ്ലാമിക പ്രബോധനത്തിന്റെ ഒരു യഥാർത്ഥ അക്കാദമിക സംവിധാനം വരുന്നത് എന്ന് മുഴുവൻ ആളുകൾക്കും ചരിത്രം പഠിച്ചാൽ അറിയാവുന്നതേയുള്ളൂ. ആ കാലഘട്ടത്തിൽ ഇസ്ലാമിക സമൂഹം എന്താണോ അനുഷ്ഠിച്ചിരുന്നത്, ആചരിച്ചിരുന്നത്, ആ ആചാര അനുഷ്ഠാന ക്രമങ്ങൾക്ക് വിരുദ്ധമായ ചില സമീപനങ്ങൾ വന്നപ്പോഴാണ് 1921 ശേഷം നമ്മുടെ പണ്ഡിതന്മാർ വളരെ ഗൗരവത്തോടെ മുന്നോട്ട് വരികയും ഒരു ജംഇയ്യത്ത് രൂപീകരിക്കേണ്ട അനിവാര്യതയിലേക്ക് അത് എത്തിച്ചേരുകയും ചെയ്തത്. ബഹുമാനപ്പെട്ട, ഞാൻ നേരത്തെ പറഞ്ഞ പൊന്നാനിയിലെ മഖ്ദൂം ഇബ്രാഹിം മഅബരി, അദ്ദേഹത്തിന്റെ സഹോദര പുത്രൻ അബൂ യഹ്യ സൈനുദ്ദീൻ മഅബരി എന്ന് പറയുന്ന മഹാൻ എന്താണോ പഠിപ്പിച്ചത്, അതാണ് ഇന്നും കേരളത്തിലെ മുസ്ലിം ഉമ്മത്തിന്റെ അടിത്തറയായി നാം സ്വീകരിക്കുന്ന ഇസ്ലാമികമായ രീതിശാസ്ത്രം. ആ രീതിശാസ്ത്രം അനുസരിച്ച് തന്നെ മുന്നോട്ട് പോകണമെന്നാണ് കേരളത്തിലെ മുസ്ലിങ്ങൾ ആഗ്രഹിക്കുന്നതും. അതിന് വിരുദ്ധമായ ഒരു പ്രവർത്തനം നടന്നപ്പോൾ അതിനെ ആദർശപരമായി നേരിടുക, ജനങ്ങൾക്ക് ഇസ്ലാമികമായ സന്ദേശം എത്തിച്ചു കൊടുക്കുക എന്ന ആ വലിയ ദൗത്യ നിർവഹണത്തിന് വേണ്ടിയാണ് സമത്വ കേരള ജംഇയ്യത്തിന് രംഗത്ത് വന്നത്.
നമുക്കറിയാം സയ്യിദ് അലി ഹാമിദ് ബാഹലവി എന്ന് പറയുന്ന മഹാനായ പണ്ഡിതൻ, അദ്ദേഹത്തിന്റെ പുത്രൻ സയ്യിദ് അലി ബാഹലവി, അദ്ദേഹത്തിന്റെ പുത്രൻ അഹമ്മദ് ബാഹലവി, അദ്ദേഹത്തിന്റെ പുത്രൻ ഹസൻ ബാഹലവി, അദ്ദേഹത്തിന്റെ പുത്രൻ മുഹമ്മദ് ബാഹലവി, അദ്ദേഹത്തിന്റെ മകനാണ് അബ്ദുറഹ്മാൻ ബാ അലവി എന്ന് പറയുന്ന സയ്യിദ് അബ്ദുറഹ്മാൻ ബാ അലവി വരക്കൽ മുല്ലക്കോയത്തങ്ങൾ ഇവിടെ വരക്കൽ മക്കാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാൻ. 1840 ജനിച്ച് 1932 ഇവിടെ പറഞ്ഞു പോയ മഹാനവറുകൾ നമ്മുടെ ഈ സംസ്ഥാനത്ത് സ്ഥാപിച്ച ഏറ്റവും വലിയ സംഘടനയാണ് സമത്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അത് ഇന്ന് കേരള സംസ്ഥാനം വിട്ട് പല ഭാഗത്തേക്കും പടർന്ന് പന്തലിച്ചു നിൽക്കുകയാണ്. അതിന്റെ വൈപുല്യം അറിയാൻ നമുക്ക് വിശദീകരണത്തിന് സമയമുണ്ടെങ്കിൽ പറയാം, അദ്ദേഹം മദീനയിലെ ആ സംസ്കാരം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് ഇവിടെ അത് പ്രകടിപ്പിക്കുകയും അത് പ്രചരിപ്പിക്കുകയും ചെയ്യാൻ ഒരു സംഘടന ഉണ്ടാക്കിയത്. കാരണം അദ്ദേഹത്തിന്റെ പ്രധാന ഉസ്താദ് മദീനയിലെ അലി അക്വാസ് എന്ന മഹാനാണ്. അതുപോലെ തന്നെ അബ്ദുള്ള മഗ്‌രിബി എന്ന് പറഞ്ഞ യമനി പണ്ഡിതനാണ്. അലിമാനി യമാനിയിൽ നിന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. ആ രീതിയിൽ ചരിത്രപരമായി നോക്കുമ്പോൾ വസ്തുതാപരമായി അഖിലു സുന്നത്തി വൽ ജമാഅത്തിന്റെ യഥാർത്ഥ യമനി പാരമ്പര്യവും മദീന പാരമ്പര്യവും നമ്മുടെ കേരളത്തിൽ വളർത്തിയെടുത്തവരാണ് മഖ്ദൂമികളായ പണ്ഡിതന്മാരും അതിന്റെ പിന്തുടർച്ചയായി വന്ന ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കോയത്തങ്ങളും. ആ വരക്കൽ മുല്ലക്കോയത്തങ്ങൾ അക്കാലഘട്ടത്തിൽ ജനസമൂഹത്തിൽ വലിയ അംഗീകാരമുള്ള വ്യക്തിയായിരുന്നു. അദ്ദേഹം ഒരു സംഘടന രൂപീകരിച്ചത് അദ്ദേഹത്തിന് അംഗീകാരം ലഭിക്കുന്നതിന് വേണ്ടി ആയിരുന്നില്ല. ചില സംഘടന രൂപീകരിച്ചതിന്റെ തലപ്പത്ത് വന്ന് അംഗീകാരം നിലനിർത്താൻ വേണ്ടി രൂപീകരിക്കുന്ന സംഘടനകൾ ഉണ്ടാകാം. പക്ഷെ മഹാനവറുകൾ ആ കാലഘട്ടത്തിൽ തന്നെ ജനസമൂഹത്തിൽ വലിയ പ്രസിദ്ധി നേടിയിരുന്നു. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഹൈദരാബാദിലെ നൈസാം. അന്ന് ഇന്ത്യയിൽ ചോദ്യം ചെയ്യപ്പെടാത്ത നേതാവാണ് നൈസാം. തന്റെ രാജ്യം പോലും ഇന്ത്യയിൽ ലയിപ്പിക്കാൻ മടിച്ചിരുന്ന സമയത്ത് സർദാർ വല്ലഭായ് പട്ടേലിന്റെ പടനീക്കത്തെ കുറിച്ചൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അത്രയും ധീരനായിരുന്നു. ഇന്ത്യയിലെ നാട്ടുരാജാക്കന്മാർ മുഴുവൻ ഇന്ത്യയിൽ ലയിച്ചപ്പോഴും ഞാൻ എന്റെ രാജ്യം വേറിട്ട് നിർത്തും എന്ന് പറഞ്ഞ നൈസാം. അതിന്റെ പേരിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ പലർക്കും ഉണ്ടായിട്ടുണ്ടെന്ന് വേറെ കാര്യം. ആ ഹൈദരാബാദിൽ നൈസാം പോലും ഇവിടെ നേരിട്ട് കുതിരവണ്ടിയിൽ വന്ന് ബഹുമാനപ്പെട്ട തങ്ങളുടെ അനുഗ്രഹം എടുത്തിരുന്നു എന്ന് ചരിത്രത്തിൽ കാണുന്നുണ്ട്. ഹൈദരാബാദിലെ നൈസാം വരെ ബന്ധപ്പെടുന്ന ഒരു വ്യക്തി എന്ന് പറയുമ്പോൾ അതിന്റെ സവിശേഷത എത്രയാണ്. അതുപോലെ തന്നെ നിങ്ങൾ നോക്കൂ, അന്ന് അറക്കൽ രാജകുടുംബമാണ് കേരളത്തിലെ പ്രസിദ്ധമായ ഇസ്ലാമിക പ്രബോധന കേന്ദ്രത്തിന് നേതൃത്വം കൊടുക്കുന്ന കുടുംബം. ആ അറക്കൽ രാജകുടുംബത്തിലെ അറക്കൽ രാജാവും ബീവിയും തങ്ങളുടെ അതിഥികളായി ഇവിടെ വന്ന് താമസിച്ചിരുന്നു എന്നാണ് പറയുന്നത്. ഞാൻ സമത്ത കേരള ജംഇയ്യത്തുലമായിരുന്ന പണ്ഡിത സഭ രൂപീകരിച്ച മഹാന്റെ അന്നത്തെ വ്യക്തിത്വത്തെ കുറിച്ച് സൂചിപ്പിക്കുന്നത് സംഘടന രൂപീകരിച്ച് ഒരു വ്യക്തിത്വം ഉണ്ടാക്കിയ വ്യക്തിയല്ല അദ്ദേഹം. അദ്ദേഹം സ്ഥിരപ്പതിട്ട് നേടിയ വ്യക്തിയായിരുന്നു. മാത്രമല്ല, ബഹുമാനപ്പെട്ട തങ്ങൾ വരക്കൽ മുല്ലക്കോയത്തങ്ങൾ ഇവിടുന്ന് പുറപ്പെട്ടാൽ കണ്ണൂരിലേക്ക് യാത്ര പോകുമ്പോൾ അദ്ദേഹത്തിന് ഭക്ഷണം കഴിക്കുന്നതിനും അതുപോലെ തന്നെ വെള്ളം കുടിക്കുന്നതിനും ഒക്കെ പ്രത്യേക സൗകര്യങ്ങൾ വഴിക്ക് വെച്ച് രാജാവ് ഏർപ്പെടുത്തിയിരുന്നു. പല്ലക്ക് ചുമക്കാൻ ആളെ ചുമതലപ്പെടുത്തിയിരുന്നു. തന്നെയുമല്ല, വഖഫ് ചെയ്ത പോലെ തെങ്ങുകൾ നിർത്തിയിട്ട് അത് തങ്ങൾക്ക് ഇളനീര് കുടിക്കാൻ വേണ്ടി സ്ഥാപിച്ചിരുന്നു. ആ കാലഘട്ടത്തിൽ അദ്ദേഹത്തിന് എത്രത്തോളം സ്ഥാനവും മാനവും ഉണ്ടായിരുന്നു നോക്കൂ നിങ്ങൾ. അങ്ങനെയാണ് അന്ന് 1921 അന്ന് വരെ നമ്മുടെ സമൂഹത്തിൽ ഇല്ലാത്തൊരു പ്രവണത 20 മുതൽ ആരംഭിച്ചിരുന്നു. അതിന്റെ പശ്ചാത്തലമൊക്കെ നിങ്ങൾ എപ്പോഴും കേൾക്കുന്നതും അറിയുന്നവരും ആയതുകൊണ്ട് ഞാൻ അതിലേക്ക് ഇടുങ്ങിയ സമയത്ത് പോകാൻ ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ ആ കാലഘട്ടത്തിൽ ഈ സമത്ത കേരള ജംഇയ്യത്തുലമ രൂപീകരിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം എന്താണെന്ന് 1921 വ്യതിചലനത്തെ കുറിച്ച് ചിന്തിച്ചാൽ നിങ്ങൾക്കറിയാം. പൂർവകാല ചിന്തകൾ മനസ്സിൽ വെച്ചുകൊണ്ട് പൂർവീകരെ കണ്ട് പഠിച്ച് യഥാർത്ഥത്തിൽ ആ പിന്തുടർച്ച നടത്തിപ്പോന്ന മുസ്ലിങ്ങളെ മുശരിക്കുകളാക്കി ചിത്രീകരിച്ചുകൊണ്ട് ബഹുഭൂരിപക്ഷം വരുന്ന മുസ്ലിങ്ങളെയും ഇസ്ലാമിന്റെ പടിക്ക് നിർത്തും പുറത്തു നിർത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായപ്പോഴാണ് വരക്കൽ മുല്ലക്കോയത്തങ്ങൾ പണ്ഡിതന്മാരെ വിളിച്ച് സമത്ത കേരള ജംഇയ്യത്തുലമ രൂപീകരിക്കാൻ ആവശ്യപ്പെട്ടത്. മാത്രമല്ല, അദ്ദേഹം ജീവിച്ചിരിക്കുന്ന കാലത്ത് 5 സമ്മേളനങ്ങൾ സമത്തക്ക് വേണ്ടി നടത്തി. വരക്കൽ മുല്ലക്കോയത്തങ്ങൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് 5 മഹാസമ്മേളനങ്ങൾ നടത്തി. ആ 5 മഹാസമ്മേളനങ്ങളും ആദർഷ്ടാതിഷ്ഠിതമായിരുന്നു. ഇവർ പ്രചരിപ്പിക്കുന്ന വസ്തുതകളെ ജനങ്ങൾക്ക് കൃത്യമായി ജനകീയ ശൈലിയിൽ ബോധ്യപ്പെടുത്തി കൊടുക്കുന്നതിനാണ്. ഗ്രന്ഥങ്ങൾ ഇറക്കുന്നതിന് പകരം ഗ്രന്ഥങ്ങൾ എല്ലാവരും വായിച്ചോളമെന്നില്ല, നേരെ മറിച്ച് പൊതുസമ്മേളനങ്ങളും മഹാസമ്മേളനങ്ങളും ആകുമ്പോൾ ആളുകൾ വരും, കേൾക്കും, പഠിക്കും. 5 സമ്മേളനം നടത്തി. ഒന്നാമത്തെ സമ്മേളനം താനൂരിൽ February 1927 ഒന്നാമത്തെ സമ്മേളനം 1927. അത് കഴിഞ്ഞ് മോളൂർ സമ്മേളനം നടത്തി 1927 ഡിസംബറിൽ. 1 കൊല്ലം 2 സമ്മേളനം. തങ്ങൾ ജീവിച്ചിരിക്കുന്ന കാലത്താണ്, ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കോയത്തങ്ങൾ ജീവിച്ചിരിക്കുന്ന കാലത്ത്. പിന്നെ 1929 ചെമ്മൻകുഴി 1 സമ്മേളനം. അത് കഴിഞ്ഞ് മണ്ണാർക്കാട്ട് 1930, വെള്ളിയാഞ്ചേരി 1931. ഈ 5 സമ്മേളനങ്ങളെയും ചരിത്രം നിങ്ങൾ പഠിച്ചു നോക്ക്. പഴയകാല രേഖകളിൽ കാണാം, പഴയകാല ഗ്രന്ഥങ്ങളിൽ കാണാം. അതിലൊക്കെ ആദർശപരമായ കാര്യങ്ങൾ ജനങ്ങളെ ബോധ്യപ്പെടുത്തി മഖ്ദൂമീങ്ങൾ, അതിനു മുമ്പ് ബഹുമാനപ്പെട്ട മാലിക് ദിനാർ സംഘം, അവിടെ നിന്ന് അങ്ങോട്ട് പോയാൽ അള്ളാഹുവിന്റെ പുണ്യ സ്വഹാബത്ത്, പരിശുദ്ധ തിരുദൂതർ, ആ അഹ്ലു സുന്നത്തി വൽ ജമാഅയുടെ പാരമ്പര്യത്തെ കുറിച്ചുള്ള വ്യക്തമായ ധാരണകൾ അതിൽ വിശദീകരിച്ചു കൊടുക്കുന്ന സമ്മേളനങ്ങളായിരുന്നു. 1933 ബഹുമാനപ്പെട്ട ഒരു 32 മരിച്ച്, 33 സമ്മേളനം തീരുമാനിച്ചു. 6-ാമത്തെ സമ്മേളനം ഫറോക്കിൽ വെച്ച് നേതൃത്വം കൊടുത്തത് പാങ്ങില്ല അഹമ്മദ് കുട്ടി മുസ്ലിയാരാണ്.
ആറാമത്തെ സമ്മേളന സമയത്ത് അദ്ദേഹം ഇല്ല. ഞാൻ പറയുന്നത് അഞ്ചു സമ്മേളനങ്ങൾ സമത്വയ്ക്ക് വേണ്ടി നടത്തിയിട്ടാണ് ബഹുമാനപ്പെട്ട സമത്വ കേരള ജമിയത്തുൽമയുടെ മഹാനായ പ്രസിഡന്റ് ഇവിടെ പറഞ്ഞു പോയത്. ചരിത്രം പഠിക്കുന്നവർക്കറിയാം, പൈതൃകം നിഷേധിച്ചതിനെതിരെയായിരുന്നു, പൈതൃക പാരമ്പര്യം നിലനിർത്തുക എന്ന സന്ദേശമായിരുന്നു അന്ന് സമത്വ കേരള ജമിയത്തുൽമ നൽകിയത്. ഏത് പൈതൃകം? നമുക്കറിയാവുന്ന ഏറ്റവും അടുത്ത പൈതൃകം മഖ്ദൂമികളുടെ പൈതൃകമാണ്. മഖ്ദൂം ഒന്നാമൻ, മഖ്ദൂം രണ്ടാമൻ. മഖ്ദൂം രണ്ടാമൻ മരണപ്പെട്ടു പോകുന്നത് ഹിജ്റ വർഷം 991 പ്രബല വീക്ഷണം. ഹിജ്റ വർഷം 991 രണ്ടാമത്തെ മഖ്ദൂം ഇവിടെ പറഞ്ഞു. ആ മഖ്ദൂമികൾ എന്ന് പറയുന്നവർ കേവലം ഒരു പള്ളിമൂലയിൽ കിതാബ് ഓതി കൊടുക്കുന്ന, കേവലം ഭൗതിക ജ്ഞാനമില്ലാത്ത, മതപരമായ ബോധം മാത്രമുള്ള ആളുകളായിരുന്നില്ല. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഒന്ന്, മഖ്ദൂം ഒന്നാമന്റെ പ്രസിദ്ധമായ ഗ്രന്ഥമാണ് തഹ്രീദ് വഹുലുൽ ഈമാൻ. പോർച്ചുഗൽ ആധിപത്യത്തിനെതിരെ ഈ സമൂഹത്തെ ഉത്തേജിപ്പിക്കുന്ന ഒരു ഗ്രന്ഥമായിരുന്നു അത്. ഒരു കാര്യം കൂടി നമ്മൾ കൂട്ടി പറയണം, ഇന്ന് ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ സേവനത്തെ കുറിച്ച് ചോദ്യം ചെയ്യുന്ന കാലഘട്ടമാണ്, ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ പൗരത്വം ചോദ്യം ചെയ്യുന്ന കാലഘട്ടമാണ്. ഈ കാലഘട്ടത്തിൽ നമ്മൾ ഓർക്കണം, മഹാനായ മഖ്ദൂം ഒന്നാമൻ തഹ്രീരിൽ എഴുതുന്ന കാലത്ത് പോർച്ചുഗീസുകാരോട് ഭരിക്കുകയാണ്. ആ പോർച്ചുഗീസുകാരോട് നിങ്ങൾ ഒരു നിലക്കും സഹകരിക്കരുത്, അതാണ് നിസ്സഹകരണ പ്രസ്ഥാനത്തിന്റെ തുടക്കം. ഗാന്ധിജി അന്ന് ജനിച്ചിട്ടില്ല, നിസ്സഹകരണ പ്രസ്ഥാനം ആരംഭിച്ചിട്ടില്ല. ഈ നിസ്സഹകരണ പ്രസ്ഥാനം എന്ന ഒന്ന് ആദ്യമായി കേരളത്തിൽ പ്രഖ്യാപിച്ചത് ഒന്നാമതായി മഖ്ദൂം ഒന്നാമനാണ്, രണ്ടാമതായി ഉമർക്കാദിത്തങ്ങളാണ്. നികുതി കൊടുക്കരുത്, ഈ രണ്ട് പ്രക്ഷോഭങ്ങളെ കുറിച്ച് പഠിച്ചാൽ കാണാൻ കഴിയും, രണ്ടും നിസ്സഹകരണ പ്രസ്ഥാനമാണ്. നിസ്സഹകരണ പ്രസ്ഥാനമാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിക്കൊടുത്തതെങ്കിൽ ആ നിസ്സഹകരണ പ്രസ്ഥാനം ഈ സമൂഹത്തെ ആദ്യം പഠിപ്പിച്ചത് പണ്ഡിതന്മാരാണെന്ന കാര്യം ആർജവത്തോടെ നമ്മൾ ഓർക്കണം. നമ്മൾ പറയണം, പുതുതലമുറയെ പഠിപ്പിക്കണം. ആ നിസ്സഹകരണ പ്രസ്ഥാനത്തിന്റെ ചരിത്രം പഠിക്കുമ്പോൾ കാണാൻ കഴിയും. ആ മഖ്ദൂം ഒന്നാമന്റെ ഗ്രന്ഥം ഞാൻ സൂചിപ്പിച്ചത് അദ്ദേഹം കേവലം ഒരു പള്ളിമൂലിൽ ഒതുങ്ങിക്കൂടുന്ന ആൾ മാത്രമായിരുന്നില്ല, ഒരു വേൾഡ് വൈഡ് കാഴ്ചപ്പാടിന്റെ ഭാഗമാണ് തഹരീർ. അതാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. മാത്രമല്ല, പൊന്നാനിയെ അദ്ദേഹം എവിടെ എത്തിച്ചു? ആ കുടുംബം, ആ കുടുംബം പൊന്നാനി എവിടെ എത്തിച്ചു വെച്ചാൽ, ഇന്ന് നിങ്ങൾ പൊന്നാനിയെ കുറിച്ച് പഠിപ്പിക്കുന്ന ഏതെങ്കിലും ഒരു പുസ്തകമാണ്, മില്ലർ സാഹിബിന്റെ പുസ്തകമാകട്ടെ, അല്ലെങ്കിൽ മലബാർ മാനുവലാകട്ടെ, അതല്ലെങ്കിൽ നെറ്റിലിപ്പ് കൊടുത്താട്ടെ, അവർ പറയുന്ന പ്രധാനപ്പെട്ട വാചകം, ദ സിറ്റി ഓഫ് പൊന്നാനി ആൾസോ പ്രൊവൈഡഡ് ഐഡിയോളജിക്കൽ സപ്പോർട്ട് ഫോർ ദ ബാറ്റിൽസ് എഗെയിൻസ്റ്റ് ദ എസ്റ്റാഡോഡ ഇന്ത്യ. എസ്റ്റാഡോഡ ഇന്ത്യ മീൻസ് പോർച്ചുഗൽ ആധിപത്യത്തെ കുറിച്ചാണ് പറയുന്നത്. അതിനെതിരെ സമൂഹത്തിന് കൃത്യമായ ബോധനം നൽകിയത് പൊന്നാനിക്കാരാണ്. ഈ പൊന്നാനിക്കാരെന്ന് പറയുമ്പോൾ ആരാണ്? ഇറ്റ് വാസ് ദ ഹോം ഓഫ് ദ റവേർഡ് മഖ്ദൂം ഫാമിലി. മഖ്ദൂം ഫാമിലിയാണ് ആ കാര്യം നിർവഹിച്ചത്, മഖ്ദൂമികളെ നിർവഹിച്ചത്. പ്രോമിനന്റ് മെമ്പേഴ്സ് ഓഫ് ദ യമാനി ഫാമിലി ഓഫ് ഇസ്ലാമിക് തിയോളജിസ്. ഇസ്ലാമിക തിയോളജിസ്റ്റിൽപ്പെട്ട പ്രമുഖരായ ആളുകളാണ് ഈ കർമ്മം നിർവഹിച്ചത്, ഇൻക്ലൂഡർ സൈനുദ്ദീൻ മഖ്ദൂം ഫസ്റ്റ് ആൻഡ് ഹിസ് ഗ്രാൻഡ് സൺ മഖ്ദൂം സെക്കൻഡ്. ഇവരാണ് ഈ കാര്യം നിർവഹിച്ചത്. അപ്പൊ മഖ്ദൂമികളാണ് ദീനിന് വേണ്ടിയും രാഷ്ട്രത്തിന് വേണ്ടിയും സേവനം ചെയ്തത് എന്ന ഒരു കോൺസെപ്റ്റ് നമ്മൾ ഉൾക്കൊള്ളണം. അവരാണ് ദീനിനും സേവനം ചെയ്തത്, രാഷ്ട്രത്തിനും വേണ്ടി സേവനം. എന്നിട്ട് അവർ ആ പ്രദേശത്തെ ലിറ്റിൽ മെക്ക ഓഫ് മലബാർ, ഒരു അഭിപ്രായത്തിൽ ചരിത്രകാരൻ പറയുന്നു ലിറ്റിൽ മക്ക ഓഫ് മലബാർ, നമ്മൾ എപ്പോഴും പറയുന്ന മലബാറിലെ ചെറുമക്ക, അല്ലെങ്കിൽ മലബാറിലെ മക്ക, ജാമിയത്തുൽ അസ്ഹർ ഓഫ് മലബാർ, അങ്ങനെ പറഞ്ഞത് ചരിത്രകാരന്മാർ എഴുതി വെച്ചതാ. അത്രയും മനോഹരമായ, എല്ലാ തരത്തിലുള്ള വിദ്യാഭ്യാസവും അറിയാവുന്ന, വൈദ്യശാസ്ത്രം പോലും പഠിപ്പിച്ചിരുന്ന ഒരു വലിയ കർമ്മമണ്ഡലത്തിന്റെ ഉടമകളായിരുന്നവർ. ഇവിടെ നമ്മൾ പഠിക്കേണ്ടത് ചരിത്രം പഠിച്ചാൽ നമുക്ക് കാണാൻ കഴിയും, 1581 രണ്ടാം മഖ്ദൂമിന്റെ വിടവാങ്ങൽ, പിന്നെയും മഖ്ദൂമാർ വന്നിട്ടുണ്ട്. ആ വിടവാങ്ങലിന്റെ ശേഷം, അല്ലെങ്കിൽ 1991 ആ വിടവാങ്ങലിന്റെ ശേഷം, പിന്നെ 1921 വരെ മൂന്നര നൂറ്റാണ്ടുണ്ട്. മൂന്നര നൂറ്റാണ്ട്, ആ മൂന്നര നൂറ്റാണ്ട് ചരിത്രത്തിലെ മുഴുവൻ കാര്യങ്ങളും നമുക്ക് ലഭ്യമല്ലെങ്കിലും ദീനിൽ നിന്ന് മഖ്ദൂമി പാരമ്പര്യത്തെ വ്യതിചലിപ്പിച്ച ഒരു സമൂഹത്തിന്റെ ചിത്രം നമ്മൾ കാണുന്നില്ല. അങ്ങനെ ഒന്നുണ്ടെങ്കിൽ അത് രേഖപ്പെടുത്തപ്പെടുമായിരുന്നു, അത് ചർച്ച ചെയ്യപ്പെടുമായിരുന്നു. ഹിജ്റ 991 രണ്ടാം മഖ്ദൂം മരിച്ചു, 1111 മുഹമ്മദ് അബ്ദുൽ വഹാബ് ജനിക്കുന്നു. എത്ര വ്യത്യാസമുണ്ട്! അദ്ദേഹം ജനിക്കുന്നതിന് മുമ്പ് ദീനിന്റെ ആസ്തിക്യം ശരിക്കും സമൂഹം ഉൾക്കൊണ്ടിട്ടുണ്ട്, ദീന് ശരിക്കും പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായും മഖ്ദൂമി കാലഘട്ടത്തിന് ശേഷം മൂന്നര നൂറ്റാണ്ടോളം ഈ സമൂഹം നേരിട്ട് കൊണ്ടു നടന്ന ഒരു പൈതൃക പാരമ്പര്യത്തെ 1920 ശേഷം നിഷേധിക്കപ്പെടുന്ന ഒരു പാരമ്പര്യം വരുമ്പോൾ അത് ശരിയല്ല എന്ന് സ്വാഭാവികമായി ചിന്തിക്കാൻ കഴിയും. പുരോഗതിയുടെ പേരിൽ സമൂഹത്തിൽ കുറെ അന്ധവിശ്വാസങ്ങൾ ഉണ്ടായിരുന്നു, ശരിയാണ്. ആ അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷെ ആ അനാചാരങ്ങളും അന്ധവിശ്വാസങ്ങളും ഒക്കെ സമത്വയുടെ മേലല്ലല്ലോ കെട്ടിവെക്കേണ്ടത്, അത് പൊതുസമൂഹത്തിന്റെ രീതിശാസ്ത്രമല്ലേ. ആ രീതിശാസ്ത്രത്തിൽ നിന്നും സമൂഹത്തെ മുക്തമാക്കി യഥാർത്ഥ ദീനെന്തെന്ന് പഠിപ്പിച്ചു കൊടുക്കലായിരുന്നു സമത്വയുടെ ജോലി. വേറെ ചില മനസ്സിലാക്കുന്ന അന്ധവിശ്വാസത്തെ മുഴുവൻ തള്ളി പുതിയത് കൊണ്ടുവരിക അല്ല, പുതിയത് കൊണ്ടുവരുന്നതിന് പകരം ഇവിടെ പൂർവികർ കൊണ്ടുവന്നതിനെ ആരെങ്കിലും തെറ്റിദ്ധരിച്ചിരുന്നെങ്കിൽ തിരുത്തുകയും യഥാർത്ഥം എന്താണെന്ന് പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്യുക എന്ന ഒരു പാരമ്പര്യമാണ്. ഉദാഹരണമായി മഖ്ദൂം രണ്ടാമന്റെ തൊഹഫത്തുൽ മുജാഹിദീനൊക്കെ ലോക പ്രശസ്തമല്ലേ, 14 ഭാഷകളിലേക്ക്, 36 ഭാഷയിലേക്ക്, ജർമ്മൻ ഭാഷയടക്കം 36 ഭാഷയിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തു, 14 യൂണിവേഴ്സിറ്റിയിൽ പാഠ്യ വിഷയമായിരുന്നു. ചരിത്രം പഠിച്ചാൽ നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ
ഈ ഉമ്മത്തിന് ശരിക്കൊരു ദീനിയായ പാരമ്പര്യം ഉണ്ടാക്കി കൊടുക്കുന്നതിന് വേണ്ടി സമത്വ കേരള ജംഇയ്യത്തുൽഉലമ രൂപീകരിക്കുമ്പോൾ അതിന് പ്രധാനമായും അഞ്ച് ഉദ്ദേശ ലക്ഷ്യങ്ങളാണ് മുന്നോട്ട് വെച്ചത്. ആ അഞ്ച് ഉദ്ദേശ ലക്ഷ്യങ്ങൾ ഇന്നും പ്രസക്തമാണ്. സമത്വ പിന്നിട്ട വഴികൾ പറയുമ്പോൾ അത് പറയാതിരിക്കാൻ നിർവാഹമില്ല. ഒന്ന്, പരിശുദ്ധ ഇസ്ലാം മതത്തിന്റെ ആചാരങ്ങളെയും വിശ്വാസങ്ങളെയും അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിന്റെ യഥാവിധിക്കനുസരിച്ച് പ്രബോധനം ചെയ്യുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുക. അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിന്റെ പ്രചരണം. രണ്ട്, അഹ്ലു സുന്നത്തിന് എതിരായ പ്രസ്ഥാന അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിന്റെ വിശ്വാസത്തിനും ആചാരത്തിനും എതിരായ പ്രസ്ഥാനങ്ങളെയും പ്രചരണങ്ങളെയും നിയമാനുസൃതം തടയുകയും അത്തരം അബദ്ധങ്ങളെ കുറിച്ച് മുസ്ലിങ്ങൾക്ക് ബോധമുണ്ടാക്കി തീർക്കുകയും ചെയ്യുക. ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ലക്ഷ്യം. മൂന്നാമത്തേത്, മുസ്ലിം സമുദായത്തിന്റെ മതപരമായും സാമുദായികമായും ഉണ്ടായിരിക്കേണ്ട അവകാശാധികാരങ്ങൾ സംരക്ഷിക്കുക. നമ്മുടെ മതപരമായ അവകാശം, അതുപോലെ സാമുദായിക അവകാശം. അപ്പോൾ വഖഫ് ബോർഡ് വിഷയം പോലുള്ള വിഷയങ്ങൾ നമ്മൾ വരുമ്പോൾ, സംവരണ വിഷയം പോലുള്ള വരുമ്പോൾ സാമുദായിക അവകാശമാണ്. അത് സംരക്ഷിക്കുക എന്നത് സമത്വ ലക്ഷ്യമാണ്. അതുപോലെ തന്നെ മതവിദ്യാഭ്യാസത്തെ പ്രചരിപ്പിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നതിന് പുറമെ മതവിശ്വാസങ്ങൾക്ക് ആചാരങ്ങൾക്കും ഹാനി തട്ടാത്ത വിധത്തിലുള്ള ലൗകിക വിദ്യാഭ്യാസ വിഷയത്തിനും വേണ്ടത് പ്രവർത്തിക്കാം. ആ മതവിദ്യ മാത്രമല്ല, ഭൗതിക വിദ്യാഭ്യാസ പ്രോത്സാഹനവുമുണ്ട്. നമ്മൾ എഞ്ചിനീയറിംഗ് കോളേജ് തുടങ്ങിയപ്പോൾ സമത്വം എന്തിനാ തുടങ്ങുന്നത് ചോദിക്കേണ്ട കാര്യമില്ല. നമ്മൾ അൽബിറ തുടങ്ങുമ്പോൾ എന്തിനാ തുടങ്ങുന്നത് ചോദിക്കേണ്ട കാര്യമില്ല. നമ്മുടെ വിദ്യാഭ്യാസ സംവിധാനത്തിന്റെ തുടക്കം മുതൽ അങ്ങനെയാണ്. ഏറ്റവും അവസാനമായി അഞ്ചാമത്തെ ലക്ഷ്യം, മുസ്ലിം സമുദായത്തിന്റെ പൊതുവായ ഗുണത്തിനും സമുദായ മധ്യേ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന അധർമ്മം, അനൈക്യം, അരാജകത്വം, അന്ധവിശ്വാസം. കണ്ടോ, ഇത് സമത്വയുടെ ഡ്യൂട്ടിയാണ്. എല്ലാവരും അനൈക്യവും അതുപോലെ തന്നെ അരാജകത്വവും അധർമ്മവും അന്ധവിശ്വാസവും സമത്വക്ക് മേൽ കെട്ടിവെക്കുമ്പോൾ സമത്വ പറയുന്നു ഒരു സംഘടനയെ വിലയിരുത്തേണ്ടത് അതിന്റെ ഭരണഘടന നോക്കിയിട്ടാണ്. ആ ഭരണഘടനയിൽ പറയുന്നു, മുസ്ലിം സമുദായത്തിന്റെ പൊതുവായ ഗുണത്തിനും സമുദായ മധ്യേ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന അധർമ്മം, അനൈക്യം, അരാജകത്വം, അന്ധവിശ്വാസം, അങ്ങനെ തന്നെ എഴുതിയിട്ടുണ്ട്, അന്ധവിശ്വാസം ഇത്യാദികളെ നശിപ്പിച്ച് സമുദായത്തിന്റെയും മതത്തിന്റെയും അഭിവൃദ്ധിക്കും ഗുണത്തിനും വേണ്ടി പ്രവർത്തിക്കുക. ഇതാണ് സമത്വ കേരള ജംഇയ്യത്തുലമയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രവർത്തനം. ആ സമത്വ കേരള ജംഇയ്യത്തുലമ ഇന്ന് അതിന്റെ പ്രയാണ വീതിയിൽ ഒട്ടേറെ പ്രവർത്തനങ്ങൾ നടത്തി വളരെ മുന്നോട്ട് പോയി. ഇന്ന് കേരളത്തിലെ മുസ്ലിം ഉമ്മത്തിന് ഉപകരിക്കുന്ന തരത്തിലുള്ള ഒരുപാട് നേട്ടങ്ങളാണ് സമത്വം നൽകിയിട്ടുള്ളത്. നിങ്ങൾക്കറിയാം, ഇപ്പൊ സമത്വയുടെ ഒരു വൈപുല്യം നോക്കണമെങ്കിൽ ഇപ്പൊ സമത്വ മുമ്പിലുള്ള ഏറ്റവും വലിയ പ്രോജക്റ്റാണ് നിങ്ങൾക്ക് കാണാൻ കഴിയുന്ന തമിഴ്നാട്ടിലെ പറങ്കിപ്പെട്ട്. വലിയൊരു തുക ചെലവഴിച്ചുകൊണ്ട് അവിടെ വലിയ ഒരു വിദ്യാഭ്യാസ സ്ഥാപനം, ദീൻ അറിയാത്തൊരു ജനസമൂഹത്തിന്റെ മുമ്പിൽ, ദീൻ അറിയാത്തവരെന്ന് പറയുമ്പോൾ അവരെ മൊത്തത്തിൽ കുറ്റപ്പെടുത്തുന്നതായി ചിത്രീകരിക്കരുത്. സാമാന്യ ജനങ്ങൾക്ക് ദീൻ അറിയാത്തൊരവസ്ഥ കേരളത്തിലും ഉണ്ടായിരുന്നു, മാറ്റിയെടുത്തില്ലേ സമത്ത എന്ന പോലെ എച്ച് ഡി കോട്ട എന്ന് പറയുന്ന കർണാടകയിൽ ഒരു മസ്ജിദ് നിർമ്മിച്ചു കൊടുത്തു. അതുപോലെ തന്നെ ഇപ്പോൾ പറഞ്ഞ പറങ്കിപ്പേട്ടിൽ ഒരു വലിയ പള്ളി നിർമ്മിച്ചു കൊടുത്തു, ആ ഒരു വലിയ വിദ്യാഭ്യാസ സ്ഥാപനം നിർമ്മിച്ചു കൊടുത്തു. കേരളത്തിന്റെ പുറത്ത് ദഴവത്ത് നടത്തുകയാണ്. കണിയാപുരത്തതാ വലിയൊരു വിദ്യാഭ്യാസ സ്ഥാപനം സമത്തെ കെട്ടിപ്പടുത്ത് കൊണ്ടുവരികയാണ്. അതുപോലെ തന്നെ നിങ്ങൾ നോക്ക്, കഴിഞ്ഞ വർഷങ്ങളിൽ നമ്മൾ അനുഭവിച്ച ഏറ്റവും വലിയ പ്രതിസന്ധിയാണ് കോവിഡ്. കോവിഡ് സമസ്ത പേരിട്ട വഴികളാണ് പറയേണ്ടത്. കോവിഡ് സമയത്ത് സമസ്ത കേരള ജംഇയ്യത്തുലമ 5 കോടി രൂപയുടെ റിലീഫ് നടത്തി. 5 കോടി രൂപയുടെ റിലീഫ് പ്രളയ സമയത്ത് കോവിഡ് സമയത്ത് 4 കോടി രൂപ പാവപ്പെട്ട മുഅല്ലിമീങ്ങൾക്കും അതുപോലെ തന്നെ ജംഇയ്യത്തുൽ മുദരിസീന്റെ കീഴിലും നമ്മുടെ സ്ഥാപനങ്ങളിലെ പ്രധാനപ്പെട്ട അധ്യാപകർക്കുമൊക്കെ വിതരണം ചെയ്തു. 4 കോടി രൂപ കോവിഡിൽ വിതരണം ചെയ്തു. 5 കോടി രൂപ സമത്വ കേരള ജംഇയ്യത്തുൽ പ്രത്യേകമായി റിലീഫിന് വേണ്ടി നീക്കിവെച്ചു പ്രളയത്തിൽ. അതൊക്കെ സമൂഹത്തിന്റെ പണമാണ്. ലക്ഷദ്വീപിലൊരു ബുദ്ധിമുട്ട് വന്നല്ലോ, 25 ലക്ഷം രൂപ ലക്ഷദ്വീപുകാർക്ക് കൊടുത്തു. അവരവിടെ ഉണ്ടാവും ഒരു പക്ഷേ. കരിഞ്ചോലമല, പാതാറ്, അതുപോലെ തന്നെ വയനാട്, കവളപ്പാറ പോയി നോക്കൂ. സമത്വം ഉണ്ടാക്കി കൊടുത്ത വീടുകളും സൗധങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു അവിടെ. ആ കൂട്ടികൾ എന്റെ ചെറിയൊരു ഭാഗമല്ലേ. കൂട്ടികൾ പ്രിൻസിപ്പൽ പറഞ്ഞു അവിടെ കൂട്ടികൾ ഭാഗത്ത് നമ്മൾ റിലീഫ് നടത്തിയിട്ടുണ്ട്. അവിടെ കൂട്ടികൾ നമ്മൾ പ്രസവിക്കുന്ന സമയത്ത് അവിടുത്തെ ഒരു മഹല്ല് സെക്രട്ടറി വന്നു, ഇത്രയൊക്കെ സമത്വം ചെയ്തു, ഞാൻ സമത്തെ കുറിച്ച് ഇപ്പോഴാണ് അറിയുന്നത്, പ്രസവിച്ചതിന് ഒരു സാക്ഷിയാ, ഞാനുണ്ടായിരുന്നു ആ കൂട്ടത്തിൽ. അദ്ദേഹം സമത്തെ അപ്പോഴാണ് മനസ്സിലാക്കുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത്, ഈ പണമൊന്നും സമത്വയുടേതല്ല. സാധാരണക്കാർ സമത്തെ സ്നേഹിച്ചുകൊണ്ട് ഡൊണേഷനാണ്, അല്ല സമത്വ വലിയ പണമുണ്ടാക്കുന്ന സംഘടനയല്ല. നിങ്ങൾ നോക്കി, ഇത്ര രൂപ ചെലവാക്കിയെന്ന് പറഞ്ഞാൽ കവളപ്പാറയിൽ ഒരു പുതിയ പള്ളി ഇത് അടുത്ത് ഉദ്ഘാടനം ചെയ്യാൻ പോവുകയാണ്. കൂട്ടിക്കലിൽ ഒരു പള്ളി നിർമ്മാണം പൂർത്തീകരിച്ചു. അതുപോലെ തന്നെ സമത്വ കേരള ഇസ്ലാമത വിദ്യാഭ്യാസ ബോർഡ് ചെയ്യുന്ന പ്രവർത്തനം, ലക്ഷക്കണക്കിന് രൂപയുടെ സഹായങ്ങൾ മുഅല്ലിമീങ്ങൾക്ക്, ഞാൻ എല്ലാം എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നില്ല. ആ കൂട്ടത്തിൽ നമ്മൾ ഓർക്കണം, ഇത്ര വലിയ സേവനം ചെയ്യാൻ സമത്വ കേരള ജംഇയ്യത്തുൽ നമുക്ക് സാധിച്ചത് നിങ്ങളെപ്പോലുള്ള പ്രവർത്തകരുടെ സാന്നിധ്യം കൊണ്ടാണ്. എത്ര മദ്രസകളാണ് പ്രവാസ ലോകത്ത് നടക്കുന്നത്, പലതും നടത്തിയവരാണ്, സ്ഥാപിച്ചവരാണ്, നേതൃത്വം കൊടുത്തവരാണ് ഇരിക്കുന്നത്. അവരൊക്കെ അതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്ത ആളുകളാണ്. അവരെ കുറിച്ചൊക്കെ പറയും. ഇന്ന് നിങ്ങൾ നോക്കൂ, ഇന്ന് നമ്മുടെ കേരളത്തിൽ നമ്മളെ സംബന്ധിച്ചുള്ള 10,000-ൽ വരെ മദ്രസകൾ, 526 ഇഞ്ച് ജമിയത്തുൽ മുഅല്ലിമീങ്ങളിലെ പ്രവർത്തകർ, 1 ലക്ഷത്തോളം മുഅല്ലിമീങ്ങൾ, 12 ലക്ഷത്തോളം കുട്ടികൾ, അൽബിറിന്റെ സ്ഥാപനം, 200-ലധികം സ്ഥാപനങ്ങൾ അൽബിറ് മനോഹരമായിട്ട് നടത്തുന്നു. അതിൽ പ്രൈമറി ഉണ്ട്, അതുപോലെ തന്നെ നഴ്സറി ക്ലാസ്സുകളുണ്ട്, അതുപോലെ അസ്മിയുടെ 772 സ്ഥാപനങ്ങൾ, CSWC എന്ന് പറയുന്ന കൗൺസിൽ ഓഫ് സമത്വ വിമൻസ് കോളേജസ് ഫാദില വളരെ മനോഹരമായി നടന്നുകൊണ്ടിരിക്കുന്നു.
അതുപോലെ തന്നെ ദാർഹുദര സ്ഥാപനങ്ങള്, വാഫി സ്ഥാപനങ്ങള്, അങ്ങനെ ജാമിയ ജൂനിയർ കോളേജ്, നന്ദി ജൂനിയർ കോളേജ്, സമത്വയുടെ സിലബസ് അനുസരിച്ച് നടത്തുന്ന ഒരുപാട് കോളേജുകൾ, അതിനു പുറമെ ഒട്ടനവധി പള്ളി ദർസുകൾ, ഇതൊക്കെ സമത്വയുടെ പ്രയാണ വീതിയിലെ ഏറ്റവും വലിയ നാഴികക്കല്ലുകളാണ്. ഒന്ന് പുറകോട്ട് നോക്കൂ നിങ്ങൾ, 1948 പറവണ്ണയിൽ പറവണ്ണ മൊഹീദ്ദീൻ കുട്ടി മുസ്ലിം ഗേൾസ് ഹൈസ്കൂൾ ഉണ്ടാക്കുന്നത്, ഒരു ഗേൾസ് ഹൈസ്കൂൾ. നിങ്ങൾ ചിന്തിക്കണം എത്രമാത്രം അത്ഭുതമാണ്. 1948 നമ്മൾ ഉണർന്നിട്ടുണ്ടോ? നമ്മൾ ചിന്തിച്ച് ഇന്ത്യ സ്വതന്ത്രമായ അടുത്ത വർഷം ബാപ്പഗീതങ്ങൾ പറഞ്ഞിരുന്നു, സന്ധ്യ സ്വതന്ത്രമാകാൻ പോകുന്നു, നമുക്ക് മദ്രസകൾ വേറെ വേണ്ടി വരും, ജനമത് ഏറ്റെടുത്തു, ആയിരക്കണക്കിന് മദ്രസകൾ. 1944 യത്തീംഖാന ഉണ്ടാക്കി, നമ്മുടെ യത്തീംഖാന ഉണ്ടാക്കി, യത്തീംഖാനക്ക് എതിരാണെന്ന് പറഞ്ഞ പലരും. സൂക്ഷ്മത കൊണ്ട് പണ്ഡിതന്മാർ പറഞ്ഞു പണം കൈകാര്യം ചെയ്യുമ്പോൾ സൂക്ഷിക്കണം, എന്നാൽ സമത്വത്തിന് യഥാവിധി മാർഗമുണ്ടാക്കി, യത്തീംഖാന താനൂൽ ഉണ്ടാക്കി, ഉസ്മാൻ സാഹിബിനെ അതിന്റെ നേതൃത്വം ഇരുത്തി, വാഫഖിത്തങ്ങൾ നിയന്ത്രിച്ചു. ചരിത്രം പഠിക്കും നിങ്ങൾ സമത്വയുടെ. 1924 താനൂർ ഇസ്ലാഹുൽ ഉലൂം അറബി കോളേജ്, തെന്നിന്ത്യയിൽ അത്ര മനോഹരമായ കോളേജ് വേറെ ഇല്ല. മനോഹരമായ കെട്ടിടം മസ്ജിദ് സാഹിലി ബുറുക്കത്ത് കുബ്ര എന്ന് പറയുന്ന പള്ളിയുടെ സമീപത്ത് മഹാപണ്ഡിതന്മാർ ദർശനം നടത്തിയിരുന്ന സ്ഥാനത്ത് പാങ്കിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ നേതൃത്വം കൊടുത്തപ്പോ അതൊരു ഉന്നത വിദ്യാപീഠമായി മാറി. ആ പാങ്കിൽ അഹമ്മദ് മുസ്ലിയാർ തന്റെ നാട്ടിൽ പ്രസ് സ്ഥാപിച്ചു, ലൈബ്രറി സ്ഥാപിച്ചു. നിങ്ങൾ നോക്ക്, അധ്യാപകർക്ക് അന്ന് അദ്ദേഹം പരിശീലനം കൊടുത്തിരുന്നവത്രേ. സമത്വക്കാർ ഇതിന്റെ പൂർവ്വകാല ചരിത്രം പഠിച്ചാൽ നമ്മുടെ നേതാക്കൾ നമുക്ക് കാണിച്ച മാതൃകകളാണ് ഇന്ന് പലരും പിന്തുടരുന്നത് ഇന്ന് കാണാൻ കഴിയും. നാമത്രമല്ല, നിങ്ങൾ നോക്ക്, 1955 തിരുകൊച്ചിയിൽ കുതുബി മുഹമ്മദ് മുസ്ലിയുടെ അധ്യക്ഷതയിൽ ഒരു വലിയ പണ്ഡിത സഭ ഉണ്ടായി. ആ പണ്ഡിത സഭയാണ് തിരു കൊച്ചി ജമിയത്തുൽ ഉലമ. 1955 ആ തിരുകൊച്ചി ജമിയത്തുൽ ഉലമയാണ് ദക്ഷിണ കേരള ജമിയത്തുൽ ഉലമയായി മാറിയത്. അതും സമത്വയുടെ കയ്യൊപ്പുള്ളതാണ്. കർണാടകത്തിൽ 1460 സൗത്ത് കനറ ജമിയത്തുൽ ഉലമ ഉണ്ടാക്കി. ആ സൗത്ത് കനറ ജമിയത്തുൽ ഉലമ ഉണ്ടാക്കാൻ ഈ മഹാപണ്ഡിതന്മാരുടെ സേവനം തേടി എന്ന് മാത്രമല്ല, 1942 അതിന്റെ രണ്ടാം വാർഷികം ആഘോഷിക്കുമ്പോൾ ഉള്ളാളിൽ വെച്ച് അധ്യക്ഷത വഹിക്കാനും ഉദ്ഘാടനം ചെയ്യാനും ബഹുമാനപ്പെട്ട പാങ്കിൽ അഹമ്മദ് കുടിശ്ശേരി ഉണ്ടായിരുന്നു എന്ന് ചരിത്രം പറയുന്നു. ബാപ്പഗീതങ്ങൾ ഉണ്ടായിരുന്നു എന്ന് ചരിത്രം പറയുന്നു. നോക്കൂ നിങ്ങൾ, പഠിച്ചു നോക്ക് ആ കാലഘട്ടത്തിൽ ചിത്രം പഠിച്ചു നോക്കൂ നിങ്ങൾ. KNM 1956 മദ്രസ വിദ്യാഭ്യാസ രംഗത്ത് ബോർഡ് ഉണ്ടാക്കുന്നത്. സമത്ത 1951 ഉണ്ടാക്കി. 1945 ബാപ്പഗീതങ്ങൾ പ്രസംഗിച്ചു. അതിന്റെ ഫലമായി മദ്രസകൾ രൂപീകരിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം ആരംഭിച്ചു. ഇന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ മദ്രസ നടത്തുന്നത്, ഏറ്റവും കൂടുതൽ ദർസ് നടത്തുന്നത്, ഏറ്റവും കൂടുതൽ മത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്തുന്നത് സമത്വ കേരള ജമിയത്തുൽ ഉലമയാണ് എന്ന് പറഞ്ഞാൽ ആർക്കും അത് നിഷേധിക്കാൻ കഴിയില്ല. മുസ്ലിം കോർഡിനേഷൻ കമ്മിറ്റികളൊക്കെ കൂടുമ്പോൾ സമസ്തക്കാണ് ഗ്രോസ് റൂട്ടിൽ വേരെടുതി എന്ന് അവർ തുറന്ന് സമ്മതിക്കാറുണ്ട്. അതിന് അവർ പോലും അടിച്ചു നിൽക്കാറില്ല. 1909 തെന്നിയത്തുരുള്ള മദ്രസ എന്ന് പറഞ്ഞ വാഴക്കാട്ട് ചോക്കും ബോർഡും ഉപയോഗിച്ച് മദ്രസ ആദ്യമായി നടത്തിയത് സമത്വയുടെ ആലമീങ്ങളാണ്. നിങ്ങൾ പരിശോധിച്ച് നോക്കിയാൽ ചാലകത്ത് ഉഞ്ഞാമദാജി, അദ്ദേഹം അഖിലു സുന്നത്ത് വൽ ജമാഅത്തിന്റെ മാർഗരേഖയിൽ നിന്ന് ആളായിരുന്നു. ചെറുശ്ശേരി അഹമ്മദ് കുട്ടി മുസ്ലിയാരാണ് അദ്ദേഹത്തെ ക്ഷണിച്ചു കൊണ്ടുവന്നത്. മരിച്ചുപോയ ചെറുശ്ശേരി ഉസ്താദിന്റെ വാപ്പാന്റെ എളാപ്പ, അള്ളാഹു അവർക്കൊക്കെ മാഫറത്ത് കൊടുക്കട്ടെ. നിങ്ങൾ ഓർക്കണം, ആ മഹാൻ ആദ്യമായി ചോക്കും ബോർഡും വെച്ച് മദ്രസ വാഴക്കാട്ട് നടത്തി. 1915 ഒരു നല്ല അറബി മദ്രസ, അറബി കോളേജ് തളിപ്പറമ്പിൽ നടത്തി സമത്ത. ഇന്നും അത് കുവ്വത്തുൽ ഇസ്ലാം എന്ന പേരിൽ നിലനിൽക്കുകയാണ്. അന്നൊക്കെ എവിടെയാ ഇവിടെ മദ്രസ? ആ സമത്ത കേരള ജമിയത്തിൽ നമ്മുടെ പൂർവികരത് ചെയ്യും. അന്ന് സമത്ത രൂപീകരിച്ചിട്ടില്ല 1915. അപ്പൊ സമത്ത രൂപീകരിച്ചത് ഒരു സംഘടനക്ക് വേണ്ടിയല്ല. നമ്മുടെ ആലിമീങ്ങൾ ഈ പ്രവർത്തനങ്ങളൊക്കെ നേരത്തെ നടത്തി. നോക്കൂ, 1909 വാഴക്കാട്ട് മദ്രസ നടത്തി, 1915 തളിപ്പറമ്പിൽ മദ്രസ നടത്തി. പിന്നെ ഇതിൽ നിന്ന് ജനങ്ങൾ വ്യതിചലിച്ചപ്പോ ജനങ്ങളെ നേരെ നിർത്താൻ അവർ സംഘടിതമായി വന്നപ്പോ നമുക്ക് സംഘടനാരൂപം വേണ്ടി വരും എന്ന ഒരു തിരിച്ചറിവില്ലെന്നാണ് നമ്മുടെ ആലിമീങ്ങൾ ഈ സംഘടന ഉണ്ടാക്കിയത്. 1929 ഡിസംബറിൽ അൽബയാന്റെ ഫസ്റ്റ് ലക്കം പുറത്തിറക്കി. എന്നാണത്? 1929. നിങ്ങൾ ഓർക്കണം, നമ്മളിപ്പോ പത്രത്തിന്റെ അടുത്തെത്തി, വളർന്നു വലുതായി. സുപ്രഭാതം നമ്മുടെ ഏറ്റവും ജനകീയ പത്രമായി മാറി. പക്ഷെ 1929 തന്നെ നമ്മൾ പത്രം ഇറക്കിയിട്ടുണ്ട്. അന്ന് കേരളത്തിന്റെ ഈ എഴുത്തു മേഖലയിൽ തിളങ്ങി നിൽക്കുന്ന മഹത്വക്കളുടെ ലേഖനങ്ങളൊക്കെ അതിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. നോക്കാൻ കഴിയും. അൽകഫിന്റെ ഒരു പരിഭാഷ ഫത്തുഹുൽ ഖാരി എന്ന് പറയുന്നത് 1932 നവംബർ 22 പറവണ്ണ ഉസ്താദ് പുറത്തിറക്കി. ഈ സമൂഹത്തിൽ അത്ര വലിയ ആശയങ്ങളും അതുപോലെ തന്നെ ആശയ സമ്പന്നമായ പ്രവർത്തനങ്ങളും സമൂഹം നടത്തിയിരുന്നു. ഈ രീതിയിൽ നമ്മൾ പരിശോധിച്ചാൽ 1928 താനൂരില് ആ കോളേജിന്റെ അഥവാ ഇസ്ലാഹുൽ ഉലൂമിന്റെ മൂന്നാം വാർഷികം നടക്കുമ്പോൾ 27-ാമത്തെ ഒരു പ്രമേയമുണ്ട്. ആ പ്രമേയത്തിൽ ആവശ്യപ്പെടുന്നത് ഇംഗ്ലീഷ് പഠിക്കാൻ ഒരാളെ നിയമിച്ചു തരണമെന്നാണ്. ആംഗലേയ ഭാഷ പഠിക്കാൻ സമത്തക്കാർ ഇംഗ്ലീഷിനെതിരാന്ന് പ്രസംഗിക്കുന്ന ആളുകൾ ഇതൊക്കെ ഒന്ന് കാണണം. ഇംഗ്ലീഷിനെതിരല്ല സമത്തക്കാര്, സമത്ത കേരള ജമിയത്തുലമയുടെ പ്രവർത്തകർ. ഇന്ത്യ മൊത്തം ഗാന്ധിജി അടക്കമുള്ളവർ നിസ്സഹകരണ പ്രസ്ഥാനം പ്രഖ്യാപിച്ചപ്പോൾ ബ്രിട്ടീഷുകാരും വേണ്ട, അവരുടെ ഭാഷയും വേണ്ട തീരുമാനിച്ചു. അതിൽ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായി നമ്മളും പങ്കെടുത്തു. അല്ല, സമത്ത ഇംഗ്ലീഷ് പഠിക്കണ്ട എന്നൊരു തീരുമാനം എടുത്തിട്ടില്ല.
അലിഗഡ് യൂണിവേഴ്സിറ്റിക്കെതിരെ ലേഖനം എഴുതിയത് നമ്മുടെ കേരളത്തിലെ പുതിയ പ്രസ്ഥാനക്കാരാണ്. അതൊരു സംഘ സംസ്കാരം വളർത്തുമെന്ന് പറഞ്ഞവര് അത് പലരും നിരീക്ഷിച്ചിട്ടുണ്ട്. ആരെയും കുറ്റപ്പെടുത്തണ്ട. ബി എൻ പാണ്ഡെ പോലും ദ ബ്രേക്കപ്പ് ഓഫ് ബ്രിട്ടീഷ് ഇന്ത്യ എന്ന് പറയുന്ന പുസ്തകത്തിൽ ഇവർ ഇംഗ്ലീഷ് പഠിപ്പിച്ചുണ്ടാക്കുന്നത് എന്തിനാന്ന് പറഞ്ഞിട്ടുണ്ട്. അത് വേറെ കാര്യം, അത് അത്ത ആ കാലഘട്ടത്തിലെ വീക്ഷണമാണ്. ഖിലാഫത്ത് സമരത്തെ കുറിച്ച് ആർ സി മജുംദാർ പറഞ്ഞിട്ടുണ്ടല്ലോ, കെ കെ എൻ കുറുപ്പ് ആർ സി മജുംദാർ ഉദ്ധരിച്ചുകൊണ്ട് പുസ്തകം എഴുതിയിട്ടുണ്ട്. മാപ്പിള പഠനം അത് പഠിച്ചാൽ മതി. നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തിന് എതിരാണെന്ന് പറയുന്ന ആളുകൾക്ക് കുറുപ്പിന്റെ മറുപടി ഉണ്ട്. പിന്നെ എന്തിനാ നമ്മൾ പറയേണ്ട കാര്യം. അപ്പൊ ചുരുക്കത്തിൽ സമത്വ കേരള ജമിയത്തുമ ശ്രീ വിദ്യാഭ്യാസത്തിന് എതിരാന്ന് പറഞ്ഞ ചില ആളുകൾ ഒരിക്കലും ശ്രീ വിദ്യാഭ്യാസത്തിന് എതിരല്ല. നമ്മൾ സ്വന്തമായി കോളേജ് നടത്തുന്നു, ഇപ്പോ ഫാദില ഫാദില കോഴ്സ് നടത്തുന്നു, ഒക്കെ നോക്കിയാൽ കാണാൻ കഴിയും. ആ തബർജു ഖത്രു എന്ന് പറയുന്ന ഇബ്നു ബാസിന്റെ ഫത്വ നോക്കിയാൽ കാണാം. സ്ത്രീകൾ കെമിസ്ട്രി പഠിക്കണ്ട, ഫിസിക്സ് പഠിക്കണ്ട, അവർ വീട്ടിലെ കാര്യങ്ങൾ നോക്കിയാൽ മതി എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഓരോ കാലഘട്ടത്തിലെ പണ്ഡിതന്മാർ സൂക്ഷ്മതയ്ക്ക് വേണ്ടി പറഞ്ഞ കാര്യങ്ങളെ കുറിച്ച് എടുത്തിട്ട് സമത്വ വിദ്യാഭ്യാസപരമായി സമൂഹത്തെ പുറകോട്ട് നയിച്ചു എന്ന് പറയുന്നത് 100% തെറ്റിയാണ്. ഇന്ന് സമത്വയും സമത്വയുടെ സ്ഥാപനങ്ങളും ഫെഡറേഷൻ ഓഫ് യൂണിവേഴ്സിറ്റീസ് ഓഫ് ഇസ്ലാമിക് വേൾഡിൽ അംഗമാണ്. സമത്വയുടെ സ്ഥാപനങ്ങൾ ജെ എൻ യു, ഹംദർദ്, ഹൈദരാബാദ്, ഡൽഹി ഇതൊക്കെ ആയിട്ട് എം ഒ യു, മെമ്മോറാണ്ടം ഓഫ് അണ്ടർസ്റ്റാൻഡിംഗ് ഉണ്ട്. ആ രീതിയിൽ സമത്വം വളർന്നുകൊണ്ടിരിക്കുകയാണ്. യു എനിൽ പ്രബന്ധം അവതരിപ്പിക്കാൻ നമ്മുടെ കുട്ടികൾക്ക് സാധിച്ചു. ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിലെ ഓൺലൈൻ എഡിഷനിൽ തിരുത്താൻ നമ്മുടെ കുട്ടികൾക്ക് സാധിച്ചു. മതസൗഹാർദ്ദത്തിന്റെ മനോഹരമായ അന്തരീക്ഷം സൃഷ്ടിക്കാൻ സാധിച്ചു. നിങ്ങൾ നോക്ക്, നാർക്കോട്ടിക് ജിഹാദ് കേരളത്തിൽ വലിയ വിഷയമായപ്പോ ഓരോ ജില്ലാ ആസ്ഥാനത്തും പ്രത്യേകമായി പരിപാടി വെച്ച് ഇന്നതാണ് ജിഹാദ് എന്ന് കൃത്യമായി വിശദീകരിച്ച് കൊടുക്കാൻ സമത്വം മുന്നോട്ട് വന്നപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥന്മാരും ഭരണകൂടവും നമ്മൾ അഭിനന്ദിച്ചു. കാരണം നമ്മളത് പോസിറ്റീവായി എടുത്തു. ഇസ്ലാമിനെതിരെയുള്ള ആക്രമണം പോസിറ്റീവാക്കി മാറ്റിയിട്ട് അതിനെ അതേ നാണയത്തിൽ തിരിച്ചടിക്കുന്നതിന് പകരം എന്താണ് ജിഹാദ് പണ്ഡിതോചിതമായി പൊതുസമൂഹത്തിൽ പഠിപ്പിച്ചു കൊടുത്തു. അമുസ്ലിങ്ങൾ പോലും നമ്മുടെ കൂടെ നിന്നു. നോക്കണം, ഇപ്പൊ നമ്മുടെ പ്രവർത്തകർ ആസാമില്, ബംഗാളില്, ബീഹാറില്, ജമ്മു കാശ്മീരില്, ആന്ധ്രയില്, കർണാടകയില്, യു പിയില്, ജാർഖണ്ഡില്, മഹാരാഷ്ട്രയില് അവിടെയൊക്കെ വലിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ആ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് വേണ്ടി ദാർഢ്യം കേന്ദ്രീകരിച്ചുകൊണ്ട് അതിന്റെ പ്രിയപ്പെട്ട പ്രവർത്തകർ കഠിനാധ്വാനം ചെയ്യുകയാണ്. കിഷൻഗഞ്ചിൽ വലിയൊരു വിദ്യാഭ്യാസ സ്ഥാപനം വരികയാണ്. അവിടെ അതിന് അധ്വാനിച്ചിരുന്ന ഒരു പ്രിയപ്പെട്ട സുഹൃത്ത് മരിച്ചുപോയി. അടുത്ത് അള്ളാഹു അദ്ദേഹത്തിന് മഹഫിറത്ത് പ്രദാനം ചെയ്യട്ടെ. ആ രീതിയിൽ വിദ്യാഭ്യാസ രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്ന മാറ്റം എന്തിനധികം. ഇന്ത്യയിൽ മദ്രസകൾ എന്താണ് എന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ നമുക്ക് കഴിഞ്ഞു. നോർത്ത് ഇന്ത്യൻ മദ്രസകൾ പലപ്പോഴും തീവ്രവാദ കേന്ദ്രങ്ങളാകുന്നു എന്നൊരു ആരോപണം വന്നു. അതിനെക്കുറിച്ച് അന്ന് പഠിച്ചു കമ്മീഷൻ, പഠിച്ചിട്ട് സച്ചാർ കമ്മീഷൻ റിപ്പോർട്ട് അടക്കമുള്ളതിൽ റിപ്പോർട്ട് വന്നു. കേരളത്തിലെ മദ്രസകൾ ആ കാര്യമായി പഠിച്ചത്, ഈ മദ്രസകളെ കുറിച്ച് പഠിച്ചിട്ട് അവർ പറഞ്ഞൊരു വാക്കുണ്ട്. അതിനും കാരണം ഞാൻ മനസ്സിലാക്കുന്നത് നമ്മുടെ മദ്രസകളെ വ്യവസ്ഥാപിതമായി നടത്തിയതുകൊണ്ടാണ്. അവർ രേഖപ്പെടുത്തി എന്താ എഴുതിയത്? മദ്രസ ത്രൂ വിച്ച് ദ കമ്മ്യൂണിറ്റി എൻഷുർ ദാറ്റ് ഇറ്റ്സ് ഫ്യൂച്ചർ ജനറേഷൻ ഒക്യുർ നോളജ് ഓഫ് ഇസ്ലാം. ഈ സമുദായത്തിന്റെ ഭാവി തലമുറ ഇസ്ലാമികമായി വിവരം നേടുന്ന കേന്ദ്രമാകുന്നു മദ്രസ. ഹാവ് ബിക്കം എ സിംബിൾ ഓഫ് മുസ്ലിം ഐഡന്റിറ്റി ഇൻ ഇന്ത്യ. അത് ഇന്ത്യയിലെ മുസ്ലിംകളുടെ ഐഡന്റിറ്റിയുടെ സിംബിളായി മാറിയിരിക്കുന്നു. എന്നിട്ട് പിന്നെ പറഞ്ഞു, കേരളത്തിലെ മദ്രസയെ കണ്ടിട്ട്, ഈ മദ്രസ സംവിധാനത്തെ കണ്ടിട്ട്, ദേ സർവ്, ആ മദ്രസകൾ സേവനം ചെയ്യുന്നു ആസ് എൻ ഇമ്പോർട്ടന്റ് ഇൻസ്ട്രുമെന്റ് ഓഫ് ഐഡന്റിറ്റി മെയിൻ്റെനൻസ് ഓഫ് ദി കമ്മ്യൂണിറ്റി. ഐഡന്റിറ്റി മെയിൻ്റെനൻസ് ഓഫ് ദി കമ്മ്യൂണിറ്റി, സമുദായത്തിന്റെ വ്യക്തിത്വം രൂപപ്പെടുത്തുന്ന കേന്ദ്രങ്ങളാണ് സമത്വ മദ്രസകൾ. സമത്വയുടെ എന്ന് പറഞ്ഞിട്ടില്ല, പക്ഷേ ഏറ്റവും കൂടുതൽ മദ്രസ ആളുകളാരാ, അവർക്ക് അഭിമാനിച്ചൂടെ. ആ രീതിയിൽ കൃത്യമായി രേഖപ്പെടുത്തപ്പെടുന്ന ഒരു സംവിധാനം ഉണ്ടായത് നമ്മളെ സംബന്ധിച്ചുള്ള വലിയ അനുഗ്രഹമാണ്. അതിനുവേണ്ടി ഒരുപാട് ആളുകൾ പ്രവർത്തിച്ചിട്ടുണ്ട്. എങ്കിലും നിങ്ങൾ ചിന്തിക്കേണ്ട ഒരുപാട് മേഖലകളുണ്ട്. ഞാൻ പറയട്ടെ, ഈ മതവിദ്യാഭ്യാസ രംഗത്ത് സമത്വം മുന്നേറുമ്പോഴും ഭൗതിക വിദ്യാഭ്യാസ രംഗത്ത് നമ്മൾ സിവിൽ സർവീസ് ഓഫീസർ ഉദ്യോഗസ്ഥരുണ്ടാക്കാൻ ശ്രമിക്കുമ്പോഴും ഒന്നുകൂടി നിങ്ങൾ ചിന്തിക്കണം. നിങ്ങൾക്കുള്ള കർമ്മപദ്ധതി ഇവിടെ അവതരിപ്പിച്ചിട്ടുണ്ടാവാം. നമ്മൾ ഈ കേരളത്തിലും ഇന്ത്യയിലും ഒരുപാട് പ്രതിസന്ധി സമയം ചുരുക്കുകയാണ്. കാരണം ഒരു 45 മിനിറ്റാണ് പറഞ്ഞിരുന്നത് അല്ലേ, അതൊക്കെ കഴിഞ്ഞുപോയി. അത് നിങ്ങൾ ക്ഷമിക്കാൻ തെറ്റ് അവസാനിക്കാം. ഇവിടെ ഇന്ത്യയിലെ മുസ്ലിങ്ങൾ അനുഭവിക്കുന്ന വലിയ ഭീഷണി നിങ്ങൾക്കറിയാം. ഇപ്പൊ നമ്മുടെ കേരളത്തിലാണ് ഏറ്റവും ഉയർന്നു നിൽക്കുന്നത്. ഇവിടെയും അവസ്ഥ എന്താ, കേരളത്തിൽ 18% ക്രൈസ്തവ സമൂഹമുണ്ട്. അവരെ കുറ്റപ്പെടുത്തുകയല്ല, അവർ പഠിച്ച് അധ്വാനിച്ച് 20.6% ജോലി നേടിയിട്ടുണ്ട്. 20.6, 18% ഇവിടെ ഉള്ളൂ. അതേസമയത്ത് കേരളത്തിലെ നായർ സമുദായം 12.5 ഉള്ളൂ. അവരധ്വാനിച്ച് പഠിച്ച് അവർ ഏകദേശം 21% ജോലി നേടി. 21%. നോക്കൂ നിങ്ങൾ, ഇവിടുത്തെ ഈടവർ 23% ഉള്ളൂ. 23%. അവര് 23.5% ജോലി നേടി. അവർ സമുദായ ശതമാനത്തിന്റെ മേലെയാണ്. പട്ടികജാതിക്കാർ 9% ഇവിടെ ഉള്ളൂ. ആ പട്ടികജാതിക്കാര് 7.6% ജോലി നേടി. പക്ഷെ നമ്മളോ, നമ്മളിവിടെ 27% മുസ്ലിങ്ങളുണ്ട്. 27%, അതിൽ കൂടുതലുണ്ടാവും. ഈ 27% വരുന്ന മുസ്ലിങ്ങൾക്ക് 11.4% സർക്കാർ ജോലിയുള്ളൂ. ഇത്ര പുറകിലാണ് നമ്മൾ. അത് മാറ്റണ്ടേ? മാറ്റിയെടുക്കാൻ നിങ്ങൾ ശ്രമിക്കണ്ടേ? നിങ്ങള് നിങ്ങളെ കുട്ടികളൊക്കെ MBBSനും എഞ്ചിനീയറിംഗ് ഒക്കെ പഠിപ്പിക്കുന്നതെന്ന് നിർത്തിവെച്ചിട്ട്, ഞാൻ വേണ്ടെന്ന് പറയുന്നില്ല, കുട്ടികളെ സിവിൽ സർവീസിന് പ്രാപ്തരാക്കണം. സിവിൽ സർവീസ് എന്ന് പറയുന്ന രണ്ട് മേഖല, ഒന്ന് കേന്ദ്രത്തിന്റെ സ്വാഭാവികമായും ജില്ലാ കലക്ടറും അനുബന്ധമാക്കി വരുന്ന പ്രധാനപ്പെട്ട അഡ്മിനിസ്ട്രേറ്റീവ്, ഇന്ത്യൻ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ്. തിരുവനന്തപുരത്ത് നിന്ന് പോയി നോക്ക് ബോർഡ് ഇങ്ങനെ വെച്ചാൽ,
ഒരു മന്ത്രിയുടെ കീഴിൽ ഒരു ഐ എസ് ഓഫീസർ ഉണ്ടെങ്കിൽ അയാളാണ് കാര്യം നിയന്ത്രിക്കുന്നത്. മന്ത്രിക്ക് പോലും ചെയ്യാൻ കഴിയാത്ത അയാൾക്ക് ചെയ്യാൻ പറ്റും. കേരളത്തിലെ 46 ചീഫ് സെക്രട്ടറിമാർ വന്നു, ഒരു മുസ്ലിമേ വന്നിട്ടുള്ളൂ, ഒറ്റ മുസ്ലിം. നിങ്ങൾ ഓർക്കണം, അദ്ദേഹത്തെ പുകച്ച് പുറത്തു അടിച്ചു. നിങ്ങൾ ആ അവസ്ഥ ഒരു വർഷം പോലും അയാൾക്ക് തയ്ച്ചു നിൽക്കാൻ കഴിയില്ല. റിയാസുദ്ദീൻ, മുഹമ്മദ് റിയാസുദ്ദീൻ ലക്നോക്കാരൻ, എത്ര ഡി ജി പിമാർ വന്നു കേരളത്തിൽ, ഒരു ഡി ജി പി മുസ്ലിം വന്നിട്ടുള്ളൂ. സത്താർ കുഞ്ഞി, ചരിത്രത്തിൽ ആദ്യമായി ഒരു ഡി ജി പിക്ക് ലോ ആൻഡ് ഓർഡർ പദവി കൊടുത്തില്ല. ലോ ആൻഡ് ഓർഡർ പദവി കൊടുക്കാത്ത ഡി ജി പി, പല്ലില്ലാത്ത ഡി ജി പി, നോക്കണം നിങ്ങൾ എന്താ എൻ്റെ ആവശ്യം. അയാൾ പുറത്ത് കുറച്ച് ഈ രണ്ടുപേരെ വന്നിട്ടുണ്ട്. നമ്മുടെ കുട്ടികൾ വരണ്ടേ? നിങ്ങൾ അധ്വാനിക്കണം. ഇനി ചെയ്യേണ്ടത് ഒന്ന്, ഐ എ എസിന് ശ്രമിക്കുക. രണ്ട്, കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ്, നമ്മുടെ കേരളത്തിലെ സെക്രട്ടേറിയറ്റിൽ ഒരു അസിസ്റ്റൻ്റായി കയറിയാൽ മതി. അങ്ങനെ കയറി കയറി പോയി ചീഫ് സെക്രട്ടറി വരെ ആകാൻ പറ്റും. നല്ല പ്രഗത്ഭരായ മക്കളുണ്ട്, അവരെ നിങ്ങൾ വെറുതെ മറ്റു മേഖലയിൽ തളച്ചിടരുത്. ബിസിനസ് മേഖലയിലും ആവാം, എല്ലാം ആവാം, പക്ഷേ ഉദ്യോഗരംഗത്ത് കുറച്ച് ആളുകളില്ലെങ്കിൽ ഇനി നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥയാണ് വരുന്നത്. ഉദ്യോഗരംഗത്ത് ആളുണ്ടായിട്ട് കാര്യമില്ല, ആ ഉദ്യോഗസ്ഥന് ദീനീ ബോധം വേണം. ചിലപ്പോൾ നമ്മുടെ ഒരു ഓഫീസിൽ ചെന്നാൽ അവിടെ ഒരു മുസ്ലിം ഉദ്യോഗസ്ഥൻ ഇരിക്കുന്നുണ്ടാവും, സലാം പറഞ്ഞാൽ പോലും മടക്കൂല. ഒരു ഫയൽ കൊടുത്താൽ മര്യാദയ്ക്ക് കൈകാര്യം ചെയ്യില്ല, എങ്ങനെ ബുദ്ധിമുട്ടിക്കാൻ പറ്റും നമുക്ക്? ചിലപ്പോൾ നായരൻ നമ്പൂതിരിയാണെങ്കിൽ നന്നായിട്ട് ചെയ്തു കൊടുക്കുന്നത്, അവരവസ്ഥ വരാൻ പാടില്ല. അപ്പം നമ്മുടെ ആളുകൾ നമുക്ക് വേണ്ടി മാത്രം ചെയ്യല്ല, എല്ലാവർക്കും ചെയ്യുന്ന ഒരു പബ്ലിക് സർവീസ് നന്നായിട്ട് ഉപയോഗപ്പെടുന്ന ഒരു ഉദ്യോഗസ്ഥനെ നിങ്ങൾ ശ്രമിക്കണം. നിങ്ങളുടെ ടാർഗറ്റിൽ അത് വേണം. പ്രവാസികൾ എന്ന് പറയുന്ന ഈ സംഘടന സമത്വത്തിൽ വലിയൊരു കരുത്ത, ചെറുതല്ല നിങ്ങൾ. നിങ്ങളെ സംബന്ധിച്ചോളം അതുപോലെ തന്നെ നമ്മുടെ വിദ്യാഭ്യാസ രംഗത്തും വലിയ മാറ്റം വരേണ്ടതുണ്ട്. നമ്മുടെ സമത്വം ഒരുപാട് മദ്രസകൾ നടത്തുന്നുണ്ട്. ഞാൻ കുറ്റപ്പെടുത്തുകയല്ല, നമ്മളൊക്കെ അഭിമാനത്തോടെ പ്രസംഗിക്കുന്ന, പക്ഷേ നമ്മുടെ ഒരു കുറവ് എവിടെയാണെന്നറിയോ? ഇപ്പോഴും നമ്മുടെ കുട്ടികൾ മയക്കുമരുന്നുണ്ട്, മദ്യത്തിലുണ്ട്, എല്ലാത്തിലുണ്ട്. ഞാൻ നമ്മൾ 100-ാം വാർഷികത്തിലേക്ക് പോകുമ്പോൾ ചെയ്യാനുള്ള കാര്യം പറഞ്ഞ് സമ്മേളനം നടത്താമെന്ന് മാത്രമല്ല, ടാർഗറ്റ് വേണം നമുക്ക്. നിങ്ങൾ നോക്ക്, സമത്വയുടെ 5-ാം ക്ലാസ് മദ്രസയിൽ 300,113,147 കുട്ടികൾ സർട്ടിഫിക്കറ്റ് വാങ്ങിപ്പോയി. 38 ലക്ഷം, നിങ്ങളുടെ 39 ലക്ഷം കുട്ടികൾ സർട്ടിഫിക്കറ്റ് മാനേജറുടെ ഇരിപ്പുണ്ട്, കണക്ക് കൃത്യമായിട്ട് അറിയാം. അതേസമയത്ത് 7-ാം ക്ലാസ്സിലോ 19,33,555 കുട്ടികളുള്ളൂ എന്ന് പറഞ്ഞാൽ 38 ലക്ഷം 19 ലക്ഷമായി 7-ാം ക്ലാസ്സിൽ എത്തിയപ്പോൾ. അപ്പോൾ 5-ന്ന് പിരിഞ്ഞു പോവുകയാണ്. ഒരു 10 വയസ്സ് വരെ മതം പഠിച്ചിട്ട് പിരിഞ്ഞു പോവുകയാണ്. എന്താ കുട്ടികൾക്ക് വല്ല ബോധം ഉണ്ടാവും, വല്ല വിവരം ഉണ്ടാവും? 10-ാം ക്ലാസ്സിൽ എത്തിയ കുട്ടികൾ 462,292, കുറച്ച് വൈകി തുടങ്ങിയതാണെങ്കിൽ 400,000 കുട്ടികളെ 10-ാം ക്ലാസ്. ഒരു 10-ാം ക്ലാസ്സിൽ നമ്മുടെ കുട്ടി മദ്രസ പാസ്സാവാതിരുന്നാൽ ആ കുട്ടിയെ കൊണ്ട് എന്ത് പ്രയോജനം? നിങ്ങൾക്ക് ഗൾഫിൽ അധ്വാനിച്ച് ചോര നീരാക്കി കുട്ടികളെ പഠിപ്പിച്ചു, അവരാരെങ്കിലും കൂടെ ഇറങ്ങിപ്പോവുക, അല്ലെങ്കിൽ നമ്മുടെ കുട്ടികളെ ആദർശം മാറിപ്പോവുക, അതൊക്കെ എന്താ സംഭവിക്കുന്നത്? മിനിമം ഒരു മെച്ചുർ ആകുന്ന സമയത്ത്, അതായത് റഷീദായി ഗുരുവാകുന്ന സമയത്തെങ്കിലും മതം പഠിച്ചിരിക്കണം. എല്ലാ കുട്ടികളും ഇപ്പോൾ ദർശ കേൾക്കാൻ പറ്റി കൊണ്ടെന്നില്ല. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് മിനിമം ഒരു 10-ാം ക്ലാസ് വരെയെങ്കിലും നിങ്ങൾ കുട്ടിയെ പഠിപ്പിക്കണം എന്ന് ഉറപ്പിക്കണം നിങ്ങൾ. അതുകൊണ്ട് SSLC പരീക്ഷയ്ക്ക് ഒരു കുഴപ്പം വരില്ല, ഒരു ബുദ്ധിമുട്ടും വരില്ല. അത് ചെയ്യാതിരുന്നാൽ നമ്മൾ ഈ 5-ാം ക്ലാസ്സിൽ പഠനം നിർത്തിയ കുട്ടികൾ മയക്കുമരുന്നിൻ്റെയോ മദ്യത്തിൻ്റെയോ നിരീശ്വര നിർമ്മിത പ്രസ്ഥാനത്തിൻ്റെയോ കൂടെ പോകുമ്പോൾ ഒന്നുകൂടി കൂടുതൽ ശ്രദ്ധിക്കണം. ഇന്ന് നിരീശ്വരത്വം വല്ലാതെ കടന്നു കയറുന്നുണ്ട്, വല്ലാതെ കമ്മ്യൂണിസം അതിനു വേണ്ടി വല്ലാതെ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ അത് രണ്ടും ശരിക്കും മനസ്സിലാക്കിയിട്ട് കുട്ടികൾ മതത്തിൽ നിന്ന് പുറത്തു പോകുന്ന സാഹചര്യം ഇല്ലാതാക്കാൻ, ആ കുട്ടികൾക്ക് ശരിക്ക് ആദർശപരമായ പാഠം നൽകണം. കൂട്ടത്തിൽ അത് സമത്വയുടെ ആദർശമായിരിക്കുകയും വേണം. അതിനുള്ള കഠിന പരിശ്രമമാണ് നിങ്ങൾ നടത്തേണ്ടത്. ഇപ്പം ഞാൻ ദൃഢിപ്പിച്ചാൽ അത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടാകും. അതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ഇൻഷാല്ലാ ഇതൊരു തുടക്കമാണ്, തുടരാം. അർഹമറായുമായ തമ്പുരാൻ ഇതിനു വേണ്ടി പരിശ്രമിച്ച മുഴുവൻ ആളുകൾക്കും ഖൈറും ബർക്കത്തും ദീർഘായുസ്സും ആഫിയത്തും നൽകട്ടെ. ചോര നീരാക്കി ഗൾഫിൽ ജീവിതത്തിന് വേണ്ടി കഠിനാധ്വാനം ചെയ്യുമ്പോഴും സമത്തയെ ചേർത്ത് പിടിച്ച്, ദീനിനെ ചേർത്ത് പിടിച്ച്, നമ്മളൊക്കെ സ്വീകരിച്ച് സമത്വക്ക് വേണ്ടി പലതും ചെയ്ത ഒരുപാട് നിഷ്കാമ കർമ്മികളായ ഇഖ്ലാസുള്ള മനുഷ്യന്മാർ ഈ വേദിയിലുണ്ട്. നമ്മളൊക്കെ ചെയ്തതിനേക്കാൾ വലിയ പ്രവർത്തനമാണ് അവർ ചെയ്യുന്നത്. വേദിയിലുണ്ട്, സദസ്സിലുണ്ട്, എനിക്കറിയാം. ഈ സദസ്സിൽ കാണാനുണ്ട്. അവർ സ്റ്റേജിൽ കയറിയിട്ടില്ല എന്നേ ഉള്ളൂ, നേതാക്കളായിട്ടില്ല എന്നേ ഉള്ളൂ. അവരൊക്കെ പ്രവർത്തനം സ്വന്തം കാര്യം നിർത്തിവെച്ച് സമത്വക്ക് വേണ്ടി പിരിവ് നടത്താനും, സമത്വകേന്ദ്രത്തിലുള്ള സമ്മേളനത്തിന് സംഭാവന കൊടുക്കാനും, യോഗത്തിന് ആളെ വിളിക്കാനും, ക്ലാസ് നടത്താനൊക്കെ ഓടി നടക്കുന്ന കുറേ ആൾക്കാരെ എനിക്കറിയാം. ആത്മാർത്ഥതയുള്ള കുറേ പ്രവർത്തകർ മറക്കാൻ കഴിയില്ല. അള്ളാഹുവേ അവർക്കൊക്കെ നീ പരലോകത്ത് ഉത്തമ പ്രതിഫലം നൽകണേ തമ്പുരാനെ. അവരിൽ മരിച്ചുപോയവർക്ക് മഅ്ഫിറത്തും റഹ്മത്തും നൽകണേ തമ്പുരാനെ. ഈ സമത്വക്ക് സേവനം ചെയ്ത് മരിച്ചുപോയ വരക്കൽ മുല്ലക്കോയത്തുകൾ അടക്കമുള്ള, ഷെയ്ഖുനാ ശംസുൽമ കണ്ണിയത്ത് അടക്കമുള്ള അവരുടെ കൂടെ സ്വർഗത്തിൽ പോകാൻ, അവർക്കൊപ്പം കൂടിച്ചേരാൻ അള്ളാഹുവേ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ തമ്പുരാനെ. നിങ്ങളുടെ മനസ്സിലിണങ്ങിയ പങ്കാളിയെ കണ്ടെത്തുന്നതിനായി ഞങ്ങളൊരു പുതിയ മുസ്ലിം മാട്രിമോണി സൈറ്റ് പരിചയപ്പെടുത്തുകയാണ്, puyapla.com. ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു എക്സ്ക്ലൂസീവ് മുസ്ലിം മാട്രിമോണി സൈറ്റാണ് puyapla.com. ഇതിൽ രജിസ്ട്രേഷൻ പൂർണ്ണമായും സൗജന്യമാണ്. ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ.